ഗൂഢകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീഷിതാം ഉവാച പാർത്ഥ പശ്യേത്താൻ സമവേതാൻ കുരുനിധി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശവരെ നോക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത്ര പശ്യാസ്ഥിതാൻ പാർത്ഥഃ പിതൃന്നദാ പിതാമഹൻ ആചാര്യൻ മാതുലൻ ഭ്രാതൃ പുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ ശുശുരാൻ സുഹൃദൈശ്ചൈവ സേനയോരുഭയോരപി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യ, പിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താൻ സമീക്ഷ്യ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാ വിഷ്ടു വിഷീതിന്നതമബ്രവീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സം സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുക്ഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേബുധശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാന്ധീവം സംസ്കൃതൈ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ. കേശവ, അതായത് കേശി എന്ന അസുരനെ വധിച്ചവൻ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിം നോ രാജേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ യേഷാമർത്തേ കാംക്ഷിം ധന്നോ രാജ്യം ഭോഗാ സുഖാനി ച തൈമേ അവസ്ഥിതാ യുദ്ധേ പ്രാണാസ്തുക്ത്യ ധനാനി ച ആചാര്യ പിതരാ പുത്ര തദൈവ ച പിതാമഹഃ മാതുലാ ശുശുരാ പൗത്രോ ശാലാ സമ്പദ്ദിനസ്തഥാ ഏതാന്നഹന്തുമിച്ഛാമി ജ്ഞതോപി മധുസൂദന അപി ത്രൈലോക്യരാജസ്യ ചേതോ കിം नु മഹി കൃതേ നിഹത്യാദാത്ര രാഷ്ട്രം ന സംപ്രീതിസ്യ ജനാർദ്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ടു തന്നെയും ഞങ്ങൾക്ക് എന്തു പ്രയോജനം? ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വന്തം പ്രാണൻ കൂടിയും ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ രണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതൃപിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശുശുരന്മാർ, ശാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്.
ഞാൻ എന്തിന് അവരെ കൊല്ലണം? അവരെ വധിക്കുകയിൽ ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാപമേവാശ്രയസ്മാൻ ഹത്വൈതാന തദായിനഃ തസ്മാനർഹാ വയം ഹന്തും ധാതൃരാഷ്ട്രൻ സബാന്ധവൻ സ്വജനം ഹീഹദം കഥം ഹത്വാ സുഖിനസ്യാമ മാധവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്കുചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സൂഹിക്കാൻ കഴിയും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദ്യപേതേന പശ്യാന്തി ലോപാപഹത ചേതസഃ കുലക്ഷയ കൃതം ദോഷം മിത്രദോഷേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിः പാപാദസ്മാനവർത്തിതും കുലക്ഷയ കൃതം ദോഷം പ്രപശ്യദ്വിർജനാർദ്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിന് വ്യാപൃതരാവണം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനഃ ധർമ്മേ നഷ്ടം കുലം കൃഷ്ണ മധർമ്മോപി ഭവിത്യുത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദുഷന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടിഷു വാസ്നേയ ജായതേ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സങ്കരോ നരകായൈ കുലജ്ഞാനം കുലസ്യ ച വദന്തി പിതരോ ഹ്യേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആവശ്യമില്ലാത്ത ജനവർധന ഉണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടായകയാൽ അധപ്പതിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദോഷൈരൈതേ കുലജ്ഞാനം വർണ്ണസങ്കര കാരകൈഃ ഉത്സാദിത്യേ ജാതിധർമാഃ കുലധർമാശ്ശാശ്വതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുടുംബ പാരമ്പര്യം നശിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതി അനുശുശ്രുമാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരു പരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഹോ ബദ മഹത് പാപം കർത്തും വ്യവസിതാ വയം യത് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദി മാമാ പ്രതികാര ശസ്ത്രം ശസ്ത്രപാണയഃ ദത്തരാഷ്ട്രാരണേ കന്യു തന്മേ ക്ഷേമതരം ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ഹരേ കൃഷ്ണ.
हरे कृष्णा। संजय उवाच एवमुक्तार्जुन संख्ये रथोपस्था उभाविशत् विसृज्य सशरं चापं शोकसा विघ्नमानसाः। हरे कृष्णा. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഹരേ കൃഷ്ണ. हरे कृष्णा. ओम तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्म विद्यायां योगशास्त्रे श्रीकृष्णार्जुन संवादे अर्जुन विषाद योगो नाम प्रथमोऽध्यायः. हरे कृष्णा. ഹരേ കൃഷ്ണ. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 1-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ हरे കൃഷ്ണ. कृष्णा ഹരേ हरे കൃഷ്ണ कृष्णा കൃഷ്ണ कृष्ण കൃഷ്ണ कृष्ण കൃഷ്ണ हरे ഹരേ हरे ഹരേ हरे ഹരേ राम രാമ हरे ഹരേ राम രാമ राम രാമ राम രാമ हरे ഹരേ हरे ഹരേ. हरे कृष्णा ഹരേ കൃഷ്ണ. हरे ഹരേ कृष्णा കൃഷ്ണ कृष्ण കൃഷ്ണ कृष्ण കൃഷ്ണ हरे ഹരേ हरे ഹരേ हरे ഹരേ राम രാമ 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 राम ഹരേ ഹരേ हरे ഹരേ ഹരേ. हरे हरे कृष्णा ഹരേ हरे കൃഷ്ണ. कृष्ण ഹരേ കൃഷ്ണ कृष्ण कृष्ण കൃഷ്ണ हरे കൃഷ്ണ हरे ഹരേ ഹരേ हरे ഹരേ രാമ हरे ഹരേ राम രാമ राम രാമ राम രാമ हरे ഹരേ हरे ഹരേ हरे ഹരേ. कृष्णा हरे ഹരേ കൃഷ്ണ മാതാജി. हरे Thank कृष्णा. you, Janani Mataji. Thank you, Sita हरे Mataji. Hare Krishna. ഹരേ हरे കൃഷ്ണ. कृष्ण माता जी. Hare സമയമുണ്ടോ Krishna. മാതാജി? ഒരു ആരത്തി ചെല്ലട്ടെ, ഭഗവത്ഗീത ആരത്തി. ഏതാണ് മതജി? ശ്രീമദ് ഭഗവത്ഗീതയുടെ ആരത്തി ചെറുത്. ജയ ഭഗവത്ഗീത ജയ ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഓക്കെ, ചൊല്ലിക്കോളൂ മതജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ ഹരികിയ കമല വിഹാരിണി സുന്ദര സൂപുനിതേ. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ ഹരികിയ കമല വിഹാരിണി സുന്ദര സൂപുനിതേ. കർമ്മ സുകർമ്മ പ്രകാശിനി കാമശക്തിഹര തത്വജ്ഞാന വികാശിനി വിദ്യാ ബ്രഹ്മ പരാ. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ ഹരികിയ കമല വിഹാരിണി സുന്ദര സൂപുനിതേ. നിശല ഭക്തി വിദായിനി നിർമ്മല മലഹാരി ശരണരഹസ്യ പ്രദായിനി സവിധി സുഖകാരി. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ ഹരികിയ കമല വിഹാരിണി സുന്ദര സൂപുനിതേ. രാഗദ്വേഷ വിതാരിണി കാരിണി മോദ സദാ ഭവഭയഹാരിണി താരിണി പരമാനന്ദ പ്രദാ. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ ഹരികിയ കമല വിഹാരിണി സുന്ദര സൂപുനിതേ. ആസുരഭാവ വിനാശിനി നാശിനി തവരജനി ദേവി സദ്ഗുണദായിനി ഹരിരസികാ സജനി. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ ഹരികിയ കമല വിഹാരിണി സുന്ദര സൂപുനിതേ. സമതാ ത്യാഗ നിഖാവനി ഹരിമുഖ കീവ വാണി സകല ശാസ്ത്ര കീ സ്വാമിനി ഹൃദിയോം കീരാണി. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ ഹരികിയ കമല വിഹാരിണി സുന്ദര സൂപുനിതേ. ദയാസുധാ ബർസാവനി മാതൃകൃപാ കീജേ
हरिप्रद प्रेम प्रदान कर अपना कर लीजे। जय भगवती दे, जय भगवती दे। हरि की कमल विहारिणी सुंदर सुनी दे। जय भगवती दे, जय भगवती दे। हरि की कमल विहारिणी सुंदर सुनी दे। जय भगवती दे, जय भगवती दे। हरि की कमल विहारिणी सुंदर सुनी दे। जय भगवती दे, जय भगवती दे। हरे कृष्ण माताजी. താങ്ക് യു സോ മച്ച് മാതാജി. ഹരേ അതെ, കൃഷ്ണ. നമുക്ക് രീതിയൊന്നും അറിയില്ല, നമ്മൾ ധന്യ ചൊല്ലുന്നത് മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी. ഹരേ മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. Hare Krishna. ഹരേ हरे കൃഷ്ണ कृष्ण Hare മാതാജി. Krishna. Thank you, everybody. Thank you. Thank you, Mataji. Thank you, Sita Mataji. ഹരേ കൃഷ്ണ. हरे कृष्ण Hare माताजी. Krishna. ഹരേ കൃഷ്ണ Hare മാതാജി. Krishna. Hare Krishna. Starting. Om Ajnanatimirandasya Jnananjanashalakaya Chakshurinmitam Yena Tasmai Shri Namaha. He Krishna Karuna Sindho Dinabandho Jagatpati Gopesha Gopika Kanta Radha Kanta Namostute Tapta Kanjana Gaurangi Radhe Vrindavaneshwari Vrishabhana Sute Devi Pranamami Haripriye. Namo Vishnupadaya Krishna Krishnaya Bhutale Srimate Bhaktivedanta Swami Namini. नमस्ते सरस्वती देवे गौरवाणी प्रचारिणी विशेष शून्यवादी पाश्चात्य देशतारिणी। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपादं वन्दे परमानन्दमाधवम्। ओम श्री कृष्ण परमात्मने नमः। श्री कृष्ण परमात्मने नमः। नाम ओम विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने। नमस्ते सरस्वती देवी गौरवाणी प्रचारिणी निर्विशेष शून्यवादी पाश्चात्य देशतारिणी। जय श्री कृष्ण चैतन्य प्रभो नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि भक्तवृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा
Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna everybody. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna. Mataji. Hare Krishna. Hare Krishna. നമ്മളിന്ന് 36th ബാച്ച് ഭഗവത്ഗീത 18 ദിവസം കൊണ്ട് അവസാനിക്കുന്ന ക്ലാസ്സിലേക്ക് നമ്മൾ തുടങ്ങാണ്. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരു സ്റ്റാർട്ട് ചെയ്യുന്ന 18 ദിവസത്തെ ഗീത അധ്യയനം. ഹരേ കൃഷ്ണ പതിജി. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം നമ്മളുടെ ഇസ്കോൺ ഫൗണ്ടർ ആചാര്യ പ്രഭുപാദരുടെയും നമ്മളുടെ ഗുരു നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഗീത അധ്യയനം ഫസ്റ്റ് ഡേ ആണ്. നമ്മുടെ ഗീത അധ്യയനം 18 ദിവസത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഗീതയിൽ 18 ലെസൺസ് ആണ്. നമ്മൾ ഓരോ ദിവസവും ഓരോ ലെസൺസ് ആണ് എടുക്കുക. ജസ്റ്റ് ബേസ് ആണ്. നമ്മൾ ഓരോ ലെസൺസിലും ഓരോ ലെസണിലും എന്തൊക്കെയുണ്ട് എന്നത് ബേസ് ആയിട്ട് നമ്മൾ പഠിക്കും. എല്ലാ ലെസൺസും കഴിയുമ്പോഴേക്കും ഏകദേശം നമുക്ക് ലെസന്റെ ചാപ്റ്ററിന്റെ നമ്പറും ചാപ്റ്ററിന്റെ പേരും ചാപ്റ്ററിൽ എന്തൊക്കെയാണ് കണ്ടന്റ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യും ഗീതാധ്യയനം 18 ദിവസം 18 ലെസൺസ് ആണ് ഭഗവത്ഗീതയിലുള്ളത്. 700 ശ്ലോകങ്ങളാണ്. ആദ്യം നമുക്ക് ഇസ്കോൺ സ്ഥാപകാചാര്യൻ ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദനാണ് ഇസ്കോൺ ഫൗണ്ടർ ആചാര്യ. ഇസ്കോൺ എന്ന് പറയുന്നത് 1965 ന്യൂയോർക്കിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഇസ്കോൺ എന്ന സ്ഥാപനം. ഇസ്കോൺ എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. മ്യൂട്ട് ചെയ്യുക എല്ലാവരും. ഹരേ കൃഷ്ണ. അവരവരുടെ മൈക്ക് ഒന്ന് മ്യൂട്ട് ചെയ്യുക പ്ലീസ്. അതല്ലെങ്കിൽ എനിക്കൊരു ഫ്ലോ ഉണ്ടാവില്ല സംസാരിക്കാൻ. ഓക്കെ. 1896 ഇസ്കോൺ ഫൗണ്ടർ ആചാര്യ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദര് ജനിച്ചത് കൽക്കട്ടയില് ജനിച്ച. ഹരേ കൃഷ്ണ. വളരെയധികം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലിയിലെ വൈഷ്ണവ കുടുംബത്തിലാണ് ജനിച്ചത് ഇസ്കോൺ ഫൗണ്ടർ ആചാര്യ നമ്മളുടെ പ്രഭുപാദര്. എന്നിട്ട് 1965 75-ാമത്തെ വയസ്സിൽ കയ്യിലാകെയുള്ളത് 40 രൂപയും ഭാഗവതം 2 സെറ്റ് ഭാഗവതം കൊണ്ടാണ് ഈ സ്വാമിജി പ്രഭുജി ന്യൂയോർക്കിലേക്ക് പോയത്. എന്നിട്ടാണ് അവിടെ ഇസ്കോൺ എന്ന് പറയുന്ന സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത് അതിനുശേഷം എത്രയോ അധികം ടെമ്പിൾസ് ഉണ്ടായി, എത്രയോ അധികം ഫോളോവേഴ്സ് ഉണ്ടായി. ഹോൾ വേൾഡ് എത്രയോ പ്രാവശ്യം സഞ്ചരിച്ചു. ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് സഞ്ചരിച്ചു നമ്മളുടെ ആചാര്യൻ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ആചാര്യന്റെ കൃപാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് സമാധിയാണ് ഇത്. ഓക്കെ, എന്താണ് ഗീത പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് യോഗ്യത എന്താ വേണ്ടത്? ആദ്യം തന്നെ നമ്മൾ ഗീത പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആദ്യം വേണ്ടത് നമ്മൾക്ക് ഒരു സങ്കല്പമാണ്. നമ്മൾ 18 ദിവസം കൊണ്ട് ഗീത പഠിച്ചെടുക്കും എന്നുള്ള ഒരു സങ്കല്പമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് യോഗ്യതയൊന്നുമില്ല. യോഗ്യത ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. എനിക്ക് ഇവിടെ ഇരുന്ന് പറയാനുള്ള യോഗ്യതയില്ല, നമ്മൾക്ക് അർഹതയില്ലാതെ ചെയ്യാൻ. എങ്കിലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ്. 3 ഗുണങ്ങളാണ് അർജുനന്റെ പറഞ്ഞിരിക്കുന്നത്.
ഒന്ന് ഭക്തൻ, ഒന്ന് ശിഷ്യൻ, ഒന്ന് ഉറ്റമിത്രം, ഭഗവാന്റെ ഫ്രണ്ട് എന്നുള്ളത്. കസിനാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. ഭക്തൻ എന്ന് ഭഗവാൻ ആദ്യം തന്നെ സെക്കൻഡ് ലെസണിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ ഈ ഭഗവത്ഗീത പറയുന്നത് ഭക്തനായതുകൊണ്ടാണ് നീ എന്ന് പറയുന്നത്. ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് ഭക്തി ഉണ്ടാവുക, ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് ഭക്തി ഉണ്ടാവുക എന്നുള്ളതാണ്. വിശ്വനാഥ് ഠാക്കൂർ പറയുന്നു 6 സ്റ്റേജസ് ആണ് നമ്മൾക്ക് ഭക്തിക്കുള്ളത് എന്ന് പറയുന്നു. ആദ്യം എന്താണ്? അത് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ ടൈം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി കൊടുക്കുക എന്നുള്ളത്, ഭഗവാന്റെ കാലത്തിൽ സമർപ്പിക്കുക എന്നുള്ളത്. ടൈം എന്ന് പറയുന്നത് നമ്മളുടെ സമയം, വിലപ്പെട്ട സമയം, 1 hour എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് പകരം എല്ലാവരും ഇപ്പം ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് വന്നിരിക്കുന്നു. അതാണ് നമ്മൾ ആദ്യം ചെയ്തത്. സറണ്ടർ എന്ന് പറയുന്നത്, നമ്മളുടെ ടൈം എന്ന് പറയുന്നത് 1 hour നമ്മൾ ഭഗവാന്റെ സ്ക്രിപ്റ്റേഴ്സ്, ഭഗവാന്റെ വാണി എന്താണ്, ഭഗവാന്റെ വേർഡ്സ് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു 1 hour എന്നുള്ളത്. അപ്പം 24 മണിക്കൂറിൽ നമ്മൾ 1 hour ഭഗവാന് വേണ്ടിയിട്ട് കൊടുക്കുന്നു. ഇന്ന് തൊട്ട് 18 ദിവസത്തേക്ക് നമ്മള് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, പൂജയാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണ് ഭഗവത്ഗീത പഠിക്കുക എന്ന് പറയുന്നത്. അപ്പം ഭക്തി എന്ന് പറയുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളുടെ ടൈം സറണ്ടർ ചെയ്യുക എന്നുള്ളത്. രണ്ടാമത് എന്താ സറണ്ടർ ചെയ്യുന്നത്? നമ്മൾ നമ്മുടെ ഇയേഴ്സ് ആണ്, ശ്രവണം എന്ന് പറയുന്നത്. ആദ്യം കേൾക്കുകയാണ് വേണ്ടത്. നമ്മളിപ്പോ വായിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക? നോളജ് കിട്ടാതിരിക്കില്ല, പക്ഷേ നമ്മൾക്കത് അപ്ലൈ ചെയ്യാനുള്ള ബുദ്ധി നമുക്ക് ഉണ്ടാവില്ല. കേൾക്കുകയാണ് വേണ്ടത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം. ആദ്യം ശ്രവണമാണ് ബുദ്ധിക്ക് വേണ്ടത്. ഇപ്പൊ ഫസ്റ്റ് വൺ നമ്മൾ പറഞ്ഞു, ടൈം എന്ന് പറയുന്നത് ഡിവോട്ടഡ് ടു കൃഷ്ണ എന്ന് പറയുന്നത്, നമ്മുടെ ടൈം ഡിവോട്ടഡ് ടു കൃഷ്ണ എന്ന് പറയുന്നത്. പിന്നെ ഇയേഴ്സ്, നമ്മുടെ ചെവി എന്ന് പറയുന്നത്. മൂന്നാമത് എന്താണ്? നമ്മളുടെ ത്രോട്ട്, നമ്മളുടെ നാവ്. എന്താ അത് ചെയ്യേണ്ടത്? നാവ് കൊണ്ട് കൃഷ്ണന്റെ നാമസ്മരണ ചെയ്യുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക, നമ്മള് കൃഷ്ണ പ്രസാദം കഴിക്കുക എന്നുള്ളത്. ത്രോട്ട് എന്ന് പറയുന്നത് അതിനെയാണ് നമ്മള്, അങ്ങനെയാണ് നമ്മുടെ ത്രോട്ടും നമ്മളുടെ ഇതും ടങ് എന്ന് പറയുന്നതും നമ്മള് സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. നാലാമത് എന്താ പറയുന്നത്? നമ്മളുടെ മനസ്സ് ഭഗവാനിലേക്ക് കൊണ്ടുപോകുക. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മന്മനാ ഭഗവത്ഭക്തോ മന്മന, ഏത് നേരവും എന്നെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക എന്ന് ഭഗവാൻ 9ാമത്തെ ലെസണിൽ പറയുന്നുണ്ട്. 8ാമത്തെ ലെസണിൽ ഭഗവാൻ പറയുന്നു, തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര, ഏതു നേരവും എന്നെ തന്നെ ധ്യാനിക്കുക എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ 5ാമത്തത് നമ്മുടെ ഹാർട്ടാണ്, നമ്മുടെ ഹൃദയം. നമ്മുടെ ഹൃദയം സ്പന്ദിക്കുന്നത്, നമ്മുടെ ഹൃദയം മിടിക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അപ്പം ഭക്തിയുടെ 5ാമത്തെ സ്റ്റെപ്പാണ് ഹൃദയം എന്ന് പറയുന്നത്. 6ാമത്തെ സ്റ്റെപ്പ് എന്താണ്? മനസ്സാ വാച കർമ്മണ, നമ്മുടെ മനസ്സും വാക്കും നമ്മളുടെ പ്രവൃത്തിയും നമ്മളുടെ എല്ലാം കൂടി ഭഗവാനിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും. ശിഷ്യൻ എന്ന് പറഞ്ഞാൽ നാളത്തെ ലെസണിൽ നമ്മൾ പഠിക്കും, ഞാൻ ശിഷ്യനാണ് ഭഗവാനെ, ഞാൻ അങ്ങയുടെ കാലത്ത് സമർപ്പിക്കുന്നു, എന്നെ തന്നെ എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് നീ തന്നെ പറഞ്ഞു തരിക എന്ന് ഭഗവാനോട് അർജുനൻ പറയുന്നുണ്ട്. അപ്പം അതാണ് നമ്മൾക്ക് വേണ്ട 3 ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഓരോരുത്തരും വളർത്തിയെടുക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് പഞ്ചപാണ്ഡവരിൽ അർജുനനെ മാത്രം സെലക്ട് ചെയ്തത് ഭഗവാൻ? ബാക്കിയുള്ളവരും അതുപോലെ തന്നെ ഈക്വലി നല്ല ക്വാളിറ്റി ഉള്ളവരായിരുന്നു. പക്ഷെ അർജുനൻ എന്താന്ന് വെച്ചാൽ, ഒരു ദിവസം ദ്വാരകയിൽ വെച്ച് കൃഷ്ണന്റെ വീട്ടിലും ദ്വാരകയില് അർജുനൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ രുക്മിണി കൃഷ്ണനെ വിളിച്ചു, ഭക്ഷണം കഴിക്കാൻ വരൂ എന്ന് പറഞ്ഞു. അർജുനൻ പറഞ്ഞു, ഞാനൊന്ന് ഉറങ്ങിയിട്ട് വരട്ടെ, എനിക്ക് കുറച്ചൊന്ന് ഉറങ്ങണം എന്ന് പറഞ്ഞു, ടയേർഡാണ് എന്ന് പറഞ്ഞിട്ട് ഉറങ്ങാൻ പോയി. അപ്പം കൃഷ്ണൻ എന്താ ചെയ്തത്? അർജുനൻ വരട്ടെ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. ആ സമയത്ത് നാരദരും അവിടെ എത്തി. എന്നിട്ട് 2 ആളും കൂടി, രുക്മിണി ദേവിയും നാരദരും കൂടി ക്വസ്റ്റ്യൻ ചെയ്തു, എന്താണ് അർജുനൻ ഇത്ര സ്പെഷ്യാലിറ്റി, ഭക്ഷണം തണുത്തു പോവില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം കൃഷ്ണൻ ഇവരെ വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ആ റൂമിൽ കിടക്കുന്ന റൂമിൽ പോയപ്പോഴെന്താ, ദൂരെ വെച്ചേ കേൾക്കാം കൃഷ്ണ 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 എന്ന് വിളിക്കുന്നത്. അർജുനൻ ഉറങ്ങിക്കിടക്കല്ലേ, ഇതാരാ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്നത് എന്ന് അവര് അതിശയത്തോടുകൂടി നോക്കിയപ്പോഴെന്താ, അവരുടെ അർജുനന്റെ ഓരോരോ രോമകൂപവും ഓരോരോ തലമുടിയും ഓരോ സെല്ല് ഓരോ അണുവും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുന്നു. അതാണ് നമ്മളുടെ ഭക്തിയുടെ ഏറ്റവും, അതുകൊണ്ട് തന്നെയാണ് അർജുനനെ ചൂസ് ചെയ്തത് ഭഗവാൻ. ഓക്കെ, ഇത് നമ്മളുടെ ശ്രീ രാധാ ഗോവിന്ദ ഡീറ്റീസ് ആണ് നമ്മുടെ മാംഗ്ലൂർ ടെമ്പിളിലുള്ളത്. ഇപ്പൊ മാംഗ്ലൂർ കുലായ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പുതിയ ടെമ്പിൾ കൺസ്ട്രക്ഷൻ ആണ്, അവിടേക്ക് മാറുകയാണ് അടുത്തത് ഈ മാസം തന്നെ.
നമ്മൾക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അഡ്രസ് ഇതാണ്. രാധാ ഗോവിന്ദ ടെമ്പിൾ, കോക്കനട്ട് ഗാർഡൻ റോഡ്, ടോൾഗേറ്റ് കദ്രി, മംഗളൂരു. നന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മാംഗ്ലൂര് പോകുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് അവിടെ സ്വാമി പ്രഭുജിയൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ഇഷ്ടാദാസ് പ്രഭു ഉണ്ട് അവിടെ. ഇത് നമ്മുടെ ഫസ്റ്റ് പിക്ചറിൽ കാണുന്നത് പ്രഭുപാദരാണ്. സെക്കൻഡ് കാണുന്നത് നമ്മുടെ ദീക്ഷ ഗുരു ജയപതാക സ്വാമികളാണ്, ഗുരു മഹാരാജാണ്. ലാസ്റ്റ് പിക്ചറിൽ കാണുന്നതാണ് നമ്മുടെ ഇഷ്ടാദാസ് പ്രഭുജി. നമ്മളുടെ ക്ലാസ് ഒക്കെ ഓർഗനൈസ് ചെയ്തിട്ടുള്ള നമ്മളുടെ ഇപ്പൊ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നത്. വീട്ടിലിരുന്നിട്ട് നമ്മൾ കൊറോണയുടെ സമയത്തൊക്കെ ഭഗവത്ഗീത പഠിച്ചെടുത്തത് അങ്ങനെയാണ്, പ്രഭുജിയുടെ അനുഗ്രഹം കൊണ്ടാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തന്നെ പഠിക്കുന്നത്? നമ്മള് ബ്രാഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം അനുസരിച്ചുള്ള ഗുരു പരമ്പരയിലൂടെ വന്നിട്ടുള്ളതാണ്. ഇസ്കോൺ എന്ന് പറയുന്ന ശ്രീല പ്രഭുപാദർ തൊട്ട് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു തൊട്ടുള്ള ഗുരുക്കന്മാരെല്ലാവരും ഒരു ഗുരു പരമ്പരയിലൂടെ വന്നിട്ടുള്ളത് മാത്രമേ നമ്മൾ പഠിക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ടാണ്? അതല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക? നമുക്ക് എല്ലാവരും അവരവരുടേതായിട്ടുള്ള വ്യാഖ്യാനമൊക്കെ ആയിരിക്കും എഴുതിയിരിക്കുക. നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ളതാണ്. അപ്പൊ നമുക്ക് താമസം ഉണ്ടാവും, എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ. അതേസമയം ഗുരു പരമ്പരയിലൂടെ വന്നതായതുകൊണ്ട് തീർന്ന് നമ്മൾക്കത് കിട്ടും. ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ ആചാര്യന്മാര് പഠിപ്പിച്ചത് തന്നെയാണ് ബാക്കിയുള്ള ശിഷ്യന്മാരും പറയുക. നമ്മുടെ ഇസ്കോൺ എന്ന് പറയുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നതാണ്. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബ്രഹ്മാവിൽ നിന്ന് മധ്വാചാര്യരിൽ നിന്ന് അങ്ങനെ പകർന്ന് കിട്ടിയിട്ടുള്ളതാണ്. നമ്മളിപ്പോ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ അതിൽ ചാർജ് കയറുള്ളൂ. അതുപോലെ തന്നെയാണ് ഭഗവാനിൽ നിന്ന് കണക്ട് ആയിട്ടുള്ള ഗുരു പരമ്പരയിലൂടെ ഉള്ളത് മാത്രമേ നമ്മൾ പഠിക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾക്ക് ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. 4 തരം സമ്പ്രദായമുണ്ട്. നമ്മൾ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ്. ശിവ സമ്പ്രദായമുണ്ട്, കുമാര സമ്പ്രദായമുണ്ട്, ശ്രീ സമ്പ്രദായമുണ്ട്. ഏതെങ്കിലും ഒരു സമ്പ്രദായത്തിൽ നമ്മൾ ഇത് ഡിപ്പെൻഡ് ചെയ്യുക തന്നെ വേണം. എന്തില്ലെങ്കിലും നമ്മൾ ഫോളോ ചെയ്യുക തന്നെ വേണം. ഭഗവത്ഗീത നമ്മള് ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. എന്ന് വെച്ചാൽ കൃഷ്ണൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെയാണ് നമ്മൾ അത് പഠിക്കേണ്ടത്. നമ്മൾ ഇന്ന് ഇൻട്രൊഡക്ഷൻ ആണ് ശരിക്കും പറഞ്ഞ ഫസ്റ്റ് ലെസൺ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ, എല്ലാത്തിനെയും പറ്റി നമ്മൾ എന്താണ് 18 ഡേയ്സിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതിനെ പറ്റി, പിന്നെ അതിന്റെ പ്ലാറ്റ്ഫോം എന്താണ്, ഭഗവത്ഗീത പറയാനുണ്ടായത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുക. അപ്പം നമ്മളിപ്പോ എന്തെങ്കിലും ഒരു മെഡിസിൻ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടർ പറഞ്ഞ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചിട്ടല്ലേ നമ്മളെ ഡോസ്, ആ ഡോസ് അനുസരിച്ചിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ളത്. ഭഗവാന്റെ ആജ്ഞാനുസരണം തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഗീത മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഓക്കെ, ഭഗവത്ഗീത മായാവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വിഡ്ഢിത്തമാണ് ചെയ്തു പോകുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് മടങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യും. ഇത് ഇൻട്രൊഡക്ഷനിൽ എഴുതിയിട്ടുള്ളതാണ്. ഭഗവത്ഗീതയുടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന ഇൻട്രൊഡക്ഷനിൽ എഴുതിയിട്ടുള്ളതാണ് യഥാരൂപം എന്ന് പറയുന്നത്. ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. അത് നമ്മൾ ഓരോ ലെസൺ പഠിക്കുമ്പോഴും നമ്മൾക്ക് മനസ്സിലാകും. ഓരോ ലെസണിലും ഭഗവാൻ ഓരോരോ ഡയറക്ഷൻസ് തന്നിട്ടുണ്ട്. അതനുസരിച്ച് അർജുനനോടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോ ഏതെങ്കിലും ഒരു എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ, നമ്മൾ ഇലക്ട്രോണിക് ഗുഡ്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കത് പ്രവർത്തിപ്പിക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ യൂസേഴ്സ് മാനുവൽ ഉണ്ടാകും അതിന്റെ കൂടെ. അതുപോലെ തന്നെയാണ് മനുഷ്യ ജീവിതത്തിന്റെ, നമ്മളുടെ മനുഷ്യ ജന്മത്തിന്റെ യൂസേഴ്സ് മാനുവൽ ആണ്, ലൈഫ് മാനുവൽ ആണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഒരു ഗുഡ് സിറ്റിസൺ ആയിട്ട് നമ്മൾ ജീവിച്ച് ഭഗവാന്റെ ഭക്തിപൂർവം ജീവിച്ച് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുക എങ്ങനെയാണ് എന്നുള്ളതാണ് ഭഗവത്ഗീതയില് ഓരോ ലെസണിലും പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ, ഡിറ്റർമിനേഷൻ എന്നതാണ്. നമ്മളൊരു സങ്കല്പം വെക്കുക. നമ്മൾ 18 ദിവസം തോൽക്കാതെ നമ്മൾ ഇത് പഠിച്ചിരിക്കും എന്നുള്ളത്, ഭഗവത്ഗീത എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കും എന്നുള്ളത്. എത്രയോ ജന്മം നമ്മൾ ചെയ്ത പുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവത്ഗീതയും ഭാഗവതവും ഒന്ന് മറിച്ചു നോക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ്
ആ ഭാഗ്യം എന്ന് പറയുന്നത് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നാമസങ്കീർത്തനം ചെയ്യണം. നമ്മളിപ്പോ പറഞ്ഞ ഭക്തിയുടെ 6 വിധം സ്റ്റേജസിലൂടെ നമ്മൾ കടന്നു പോകണം. എല്ലാം ഭഗവാൻ സമർപ്പിക്കുക എന്നുള്ളത്, ആ ഒരു ഡിറ്റർമിനേഷൻ എന്നുള്ളതിനുള്ള ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ് ഇപ്പൊ തരുന്നത്. ഒരു സ്പാരോ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു കുരുവി ഉണ്ടായിരുന്നു. ആ കുരുവി സമുദ്രതീരത്ത് മുട്ടയിട്ടു. സമുദ്രതീരത്ത് മുട്ടയിട്ടാൽ എന്താ സംഭവിക്കുക? അത് കടലെടുത്ത് കൊണ്ടുപോകും. അതുപോലെ തന്നെ പക്ഷെ ഈ കുരുവിക്ക് ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നു, ഭഗവാൻ രക്ഷിക്കും എന്നുള്ളത്. പക്ഷെ അത് പുറത്ത് പോയി അന്വേഷിച്ച് പോയി കഴിഞ്ഞു. തിരിച്ചു വന്നപ്പോഴേക്കും മുട്ടയൊക്കെ എടുത്തു കഴിഞ്ഞു, സമുദ്രം കൊണ്ടുപോയി കഴിഞ്ഞു, തിരയൊക്കെ വന്നിട്ട് അത് പോയി കഴിഞ്ഞു. അപ്പം കുരുവിക്ക് വളരെ വിഷമവും ദേഷ്യവും എല്ലാം വന്നിട്ട് കുരുവി പറഞ്ഞു, ഞാൻ ഇപ്പോ ഈ സമുദ്രം മുഴുവനും കുടിച്ചു തീർക്കും എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ ചുണ്ട്, പക്ഷെ അതുകൊണ്ട് കുടിച്ചു തീർക്കും എന്ന് പറഞ്ഞു ആ വാശിക്ക്. എന്നിട്ട് അപ്പം സമുദ്രം തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തില്ല. പക്ഷെ ഇതിന്റെ ഡിറ്റർമിനേഷൻ കണ്ടിട്ട് ഗരുഡ ഭഗവാൻ പക്ഷിരാജനാണ്, ഭഗവാനെ തോളിലേറ്റിയിട്ട് ഭഗവാന്റെ വാഹനമാണ്, അത്രത്തോളം പവർ ഉണ്ട്, ഭഗവാനെ വഹിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പൊ സമുദ്രം കുടിച്ചു പറ്റിക്കുന്നത് ഗരുഡനൊരു പ്രശ്നമേ അല്ല. ഗരുഡ ഭഗവാൻ വന്നിട്ട് പറഞ്ഞു, സമുദ്രത്തോട് പറഞ്ഞു, വരുണ ഭഗവാനോട് പറഞ്ഞു, ഇതിന്റെ മുട്ടകളൊക്കെ തിരിച്ചു കൊടുത്തു. അത് വിശ്വസിച്ചിട്ടാണ്, ഭഗവാനെ വിശ്വസിച്ചിട്ടാണ് അത് അവിടെ ഇട്ടിരുന്നത് എന്ന് പറഞ്ഞു. ആ ഒരു ഡിറ്റർമിനേഷൻ ആണ് നമുക്ക് വേണ്ടത്. നമ്മൾ സയൻസോ സോഷ്യൽ സ്റ്റഡീസോ മാത്സോ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ടീച്ചേഴ്സിന്റെ അടുത്ത് പോയിട്ട് നമ്മൾ പഠിക്കും. അതേസമയം നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഭഗവത്ഗീത, ഉപനിഷത്തുക്കൾക്ക്, എത്രയോ ഉപനിഷത്തുക്കൾക്ക് സമമാണ് നമ്മുടെ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് അതൊരു അധ്യാപകൻ അല്ലെങ്കിൽ ആചാര്യന്റെ ആ ഒരു അനുഗ്രഹത്തോടു കൂടി വേണം നമ്മളത് പഠിച്ചെടുക്കാനായിട്ട്. അപ്പം ഒരു സൂര്യന്റെ താഴെ വെച്ചിരിക്കുന്ന വെള്ളത്തിലുള്ള ഇമ്പ്യൂരിറ്റീസ് എല്ലാം സൂര്യൻ വറ്റിച്ച് കളയുന്നത് പോലെ തന്നെയാണ് നമ്മളുടെ ഉള്ളിലെ ഇമ്പ്യൂരിറ്റീസ് കളയുന്നതാണ് എന്ത് നമ്മളുടെ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പം നമ്മള് ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളുണ്ട്. 18 അധ്യായങ്ങൾ എന്ന് പറഞ്ഞാൽ 18 ദിവസം കൊണ്ടാണ് നമ്മൾ തീർക്കുന്നത്. ഓരോ ലെസൺ ഓരോ ദിവസം എന്ന് പറയുന്നത്. 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. 700 ശ്ലോകങ്ങളില് ആദ്യത്തെ ശ്ലോകം പറഞ്ഞിരിക്കുന്നത് ധൃതരാഷ്ട്രനാണ്, രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രനാണ് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് സഞ്ജയനാണ്, ധൃതരാഷ്ട്രരുടെ മന്ത്രിയായിട്ടുള്ള സഞ്ജയനാണ്. അപ്പം ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗം എന്ന ടൈറ്റിലിൽ വരും. മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ ഭക്തിയോഗം എന്ന ടൈറ്റിലിൽ വരും. അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗം എന്ന് പറയും. അപ്പൊ നമ്മൾ ഇന്ന് തൊട്ട് തുടങ്ങുന്ന 6 അധ്യായങ്ങൾ കർമ്മയോഗം, മിഡിൽ ആയിട്ടുള്ളത് ഭക്തിയോഗം, ലാസ്റ്റ് ഉള്ളത് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ബൈ ഹാർട്ട് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇത്രയും ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗം, നടുവിലുള്ളത് ഭക്തിയോഗം, അതിനുശേഷം വരുന്നത് ജ്ഞാനയോഗം. ഓക്കെ, ഈ സാൻഡ്വിച്ച് 2 ബ്രെഡിന്റെ ഇടയിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള സബ്ജി അല്ലെങ്കിൽ കറി അതല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ളതൊക്കെ വെക്കുന്നത് പോലെയാണ് ഭഗവാൻ ഭക്തിയോഗത്തെ സംരക്ഷിച്ചിരിക്കുന്നത്. 2 ബ്രെഡിന്റെ നടുവിലുള്ള സ്വീറ്റ് ടേസ്റ്റി ആയിട്ടുള്ള പോർഷൻ പോലെയാണ് ഭക്തി. അത്രയും ടേസ്റ്റിയാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമ്മള് കുറച്ച് വിലപിടിപ്പുള്ളതാണെങ്കിലും നമ്മൾ എന്തില്ലെങ്കിലും പാത്ത് വയ്ക്കുന്നത് പോലെയാണ് ഭക്തിയോഗം. ഭഗവാൻ അതിന്റെ നടുവില് സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള എന്താണ് സജഷൻസ്, സൊല്യൂഷൻസ് എല്ലാം ഭഗവത്ഗീതയിലുണ്ട്. ഭഗവത്ഗീത എന്ന് പറയുന്നത് അത്രയോ വെളിച്ചം വീശുന്ന സൂര്യനെ പോലെയാണ്. നമ്മള് ബാക്കിയുള്ള ഗ്രന്ഥങ്ങളെല്ലാം ജസ്റ്റ് ഒരു ടോർച്ച് പോലെയാണ്. സൂര്യന്റെ മുൻപില് ടോർച്ചിന് എന്തെങ്കിലും വിലയുണ്ടോ? ടോർച്ചിന്റെ വെളിച്ചത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ? അതുപോലെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മളുടെ എല്ലാ കാര്യത്തിനുമുള്ള സൊല്യൂഷൻ ആണ്. സൂര്യനെ പോലെ പ്രകാശം പരത്തിയിരിക്കുന്ന ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് ക്വിസിന്റെ ഇത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലെസൺസ് കഴിയുമ്പോഴും ഓരോ ലെസൺസ് കഴിയുമ്പോഴും നമ്മളെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന പോർഷൻസ് തന്നെയായിരിക്കും ക്വിസിൽ വരിക. ഒന്ന് ജസ്റ്റ് ഒന്ന് മൈൻഡ് ചെയ്യുക. ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ. നമ്മുടെ ഭഗവത്ഗീത 18 അധ്യായം, 700 ശ്ലോകങ്ങൾ, ഏകദേശം 574 ശ്ലോകങ്ങളാണ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതില് 5 വിഷയങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഒന്ന് ഈശ്വരൻ എന്ന് പറയുന്നത്. എല്ലാ ലെസണിലും ഇത് തന്നെ, ഇതില് എന്തെങ്കിലും പോർഷൻസ് ആയിരിക്കും നമ്മൾ, ഏതെങ്കിലും സബ്ജക്റ്റ് ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഫസ്റ്റ് വൺ ഈശ്വരൻ, രണ്ടാമത്തേത് ജീവാത്മാവ്, മൂന്നാമത്തേത് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് മെറ്റീരിയൽ നേച്ചർ അല്ല,
മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ ആണ്. എന്താണത്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഗുണങ്ങളാണ് നമ്മൾ പറയുക, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ കാലം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് കാലം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെയുള്ളത് കർമ്മം എന്ന് പറയുന്നത്, കർമ്മയോഗം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം 6 ലെസൺസിൽ ഏകദേശം കർമ്മം തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. എന്തൊക്കെയാണ് 5 വിഷയങ്ങൾ? എന്തൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ ആണ്, ഗുണങ്ങളാണ്, ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്നത്, കാലം, കർമ്മം. ഓക്കെ, ബൈ ഹാർട്ടായോ ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഓക്കെ, മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിക്കാം, ലാസ്റ്റ് ക്ലാസ് കഴിയുമ്പോൾ ഞാൻ ടൈം തരാം. നമ്മൾ 5 കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുക എന്ന് പറഞ്ഞു. എന്തൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കർമ്മം, കാലം. ഓക്കെ, ഇനി നമ്മൾ ഫസ്റ്റ് ലെസണിലേക്ക് കടക്കുകയാണ്. അധ്യായം 1, അർജുന വിഷാദയോഗം. അർജുനൻ വിഷാദിക്കുന്നതാണ്. കൗരവരും ഈ പാണ്ഡവരും കൂടി യുദ്ധം ചെയ്യാൻ ഉണ്ടായ സാഹചര്യം. കൃഷ്ണൻ പോയിട്ട് ചോദിച്ചു കൗരവരോട് കുറച്ച് സ്ഥലം, ഒരു വീട്, ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഗ്രാമം അതല്ലെങ്കിൽ ഒരു വീട് എന്നൊക്കെ ചോദിച്ചതിന് ശേഷവും സൂചി കുത്താൻ പോലും ഇടം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് കൗരവര് കൃഷ്ണനെ അപമാനിച്ചു. അതിനുശേഷം അവര് യുദ്ധം ചെയ്യാൻ തീരുമാനിക്കുന്നു. യുദ്ധസ്ഥലത്ത് കുരുക്ഷേത്രത്തിലാണ് യുദ്ധം നടക്കുന്നത്. ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തിലാണ് യുദ്ധഭൂമിയായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം 2 സൈന്യവും 2 സേനകളും നിൽക്കുന്ന സമയത്ത് ഭഗവാനോട് അർജുനൻ പറയുന്നു, നേരെ നടുവിൽ കൊണ്ടുപോയി നിർത്തൂ കൃഷ്ണ, ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് പറയുന്നു. കൃഷ്ണനാണ് സാരഥിയായിട്ട് വന്നിട്ടുള്ളത്. അർജുനന് കൃഷ്ണന്റെ നാരായണി സേനയാണ് കൗരവരെ കൊണ്ടുപോയിരിക്കുന്നത്. ഇതെല്ലാത്തിനും നടുവിൽ കൊണ്ടുവന്ന് കൃഷ്ണൻ ആ രഥം കൊണ്ടുവന്ന് നിർത്തുന്നു. അപ്പൊ ആ സമയത്ത് ദ്രോണരെയും പിന്നെ ഭീഷ്മരെയും എല്ലാ ഗുരുജനങ്ങളെയും കുട്ടികളെയും കസിൻസിനെയും എല്ലാവരെയും കണ്ടതിന് ശേഷം അർജുനന് വളരെ വിഷമം തോന്നുന്നു. ഈശ്വര, എന്റെ ഗാന്ധീവം കൊണ്ട് ഞാൻ ഇവരെ എല്ലാവരെയും കൊല്ലേണ്ടി വരുമല്ലോ, ഇവരെല്ലാവരും പൂജാഹാവരി സൂടന, പൂജയ്ക്ക് അർഹരാണല്ലോ എന്നാണ് കൃഷ്ണനോട് അർജുനൻ ചോദിക്കുന്നത്. ഇവരെല്ലാവരും പൂജ ചെയ്യേണ്ടടുത്ത് ഞാൻ അമ്പ് കൊണ്ടാണല്ലോ കൊല്ലേണ്ടതാണല്ലോ, ഞാൻ രക്തം കൊണ്ടാണല്ലോ നമ്മളുടെ ആ വിജയം ഉണ്ടാവുക എന്ന് വിഷമിക്കുന്ന സമയത്ത് ഇതെല്ലാം ഗാന്ധീവമെല്ലാം കളഞ്ഞിട്ട് അർജുനൻ തേരിൽ ഇരിക്കുന്നു. അപ്പൊ ആ സമയത്ത് കൃഷ്ണൻ ഓരോന്നായിട്ട് പറയാൻ തുടങ്ങുന്നു. ഇന്നാണെങ്കിൽ ഇന്നത്തെ ലെസണിൽ കൃഷ്ണൻ ഒരു അഡ്വൈസും അർജുനന് കൊടുക്കുന്നില്ല. ജസ്റ്റ് അതിനുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാക്കുകയാണ് കൃഷ്ണൻ. ഭഗവത്ഗീത പറയാനായിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുകയാണ്. അർജുനൻ അറിയാതെ മായ ഉപയോഗിച്ചിട്ട് യോഗമായ കൊണ്ട് ഭഗവാൻ അതിനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുകയാണ്. അപ്പം നടുവിൽ കൊണ്ടുപോയി നിർത്തൂ കൃഷ്ണ തേര് എന്ന് പറഞ്ഞപ്പോഴേക്കും 2ന്റെ നടുവിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് കൃഷ്ണൻ പറയുന്നു, നോക്കിക്കോളൂ അർജുന, കൗരവരെ നോക്കിക്കോളൂ എന്ന് പറയുന്നു. ആ ഒരു സെന്റൻസ് മാത്രമേ ഈ ലെസണില് ഭഗവാൻ പറയുന്നുള്ളൂ. ഇതാണ് അതിന്റെ പ്ലാറ്റ്ഫോം. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രോഡ്യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ എന്തിനാണ് ഗീത പഠിക്കുന്നത്? ഗീതയുടെ മഹാത്മ്യം എഴുതിയിരിക്കുന്നത് ആരാണ്? ആദിശങ്കരാചാര്യരാണ് ഗീതാ മഹാത്മ്യം എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഗീത പഠിക്കുന്നത് എന്നതിന്റെ നമ്മൾക്ക് മഹാത്മ്യം അറിഞ്ഞാൽ മാത്രമേ നമ്മൾക്കത് പഠിക്കണം എന്ന് തോന്നുള്ളൂ. അപ്പം ആദിശങ്കരാചാര്യരാണ് 7 ശ്ലോകങ്ങളാണ് ഗീത മഹാത്മ്യത്തിലുള്ളത്. ഫസ്റ്റ് ശ്ലോകം, ഗീതാശാസ്ത്രം ഇതം പുണ്യം യപടേ പ്രേതപുമാൻ വിഷ്ണോപദം അവാപ്നോതി ഭയശോകാദി വർജിത. ഗീത എന്തുകൊണ്ടാണ് പഠിക്കുന്നത്? ഗീത ഒരു ശാസ്ത്രമാണ്. ഗീതാശാസ്ത്രം ഇത് പുണ്യമായിട്ടുള്ള ശാസ്ത്രമാണ്. എപ്പടി പ്രേതപ്പുമാൻ, ആരാണോ ഇത് പഠിക്കുന്നത് വിഷ്ണുപദം അവാപ്നോതി, അവർക്ക് വിഷ്ണുപദമാണ് കിട്ടുക. ഭയശോകാദിവർജിത, ഭയത്തിൽ നിന്നും ശോകത്തിൽ നിന്നും അവര് രക്ഷപ്പെട്ട് അവർക്ക് വിഷ്ണുപദമാണ് ലഭിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഈ വേൾഡ് എന്ന് പറയുന്ന മെറ്റീരിയൽ വേൾഡ്, ഭൗതിക ലോകം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? എപ്പോഴും പേടിയാണ്. നമ്മൾക്ക് എല്ലാ കാര്യത്തിലും ഒരു പേടിയാണ് ഉള്ളില്. ഏറ്റവും ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് പേടി എന്ന് പറയുന്നത്. ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭയശോകാദിവർജിത, ശോകവും ദുഃഖവും ഉണ്ടാവില്ല, ഭയവും ഉണ്ടാകില്ല. ഗീതാശാസ്ത്രം ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. ശ്രദ്ധയോടുകൂടി വായിക്കണം. എപ്പടേ പ്രേതപ്പുമാൻ എന്ന് പറയുമ്പോൾ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും നമ്മൾ മോചിതരാകും. ദുഃഖങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും നമ്മൾ മോചിതരാകും. മാത്രമല്ല ആത്മീയ ജീവിതം നമുക്ക് കിട്ടുകയും ചെയ്യും. നെക്സ്റ്റ്
ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അഭക്തി, നമ്മൾക്ക് ഭക്തിയില്ലെങ്കിൽ നമ്മൾക്ക് ഇത് മനസ്സിലാവുക കൂടിയില്ല. എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും നമുക്കത് എടുത്തു നോക്കണം എടുത്തു നോക്കി നമുക്കൊന്ന് വായിച്ചു നോക്കണം എന്ന് തോന്നണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം പുണ്യം നമ്മൾ ചെയ്തിരിക്കണം. രണ്ടാമത്തെ ശ്ലോകം, ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യച്ച് നൈവ സന്ധിഹി പാപ്പാനി പൂർവജന്മ കൃതാനിച്ച്. ഗീത അധ്യയനശീലസ്യ, എപ്പോഴും പഠിക്കുന്ന ശീലം ഉണ്ടാവുക, പ്രാണായാമ പരസ്യച്ച്, പ്രാണായാമത്തോടുകൂടി ചെയ്യുക. നൈവ സന്ധിഹി പാപ്പാനി, ഒരിക്കലും നമ്മളെ പാപങ്ങളിൽ പെടില്ല. മാത്രമല്ല പൂർവജന്മ കൃതാനിച്ച്, പൂർവജന്മങ്ങളിൽ ചെയ്ത പാപവും എല്ലാം തീർന്നു കിട്ടും. നമുക്ക് പഞ്ഞി മലയിൽ എന്താ ഒരു സ്പാർക്ക് വീണത് പോലെ പഞ്ഞി കൊണ്ടുള്ള ഒരു വലിയ ഇതില് ഒരു സ്പാർക്ക് വീണു കഴിഞ്ഞാൽ എത്രയോ സെക്കൻഡിനുള്ളിൽ അത് തീർന്നു പോകും. അതുപോലെയാണ് ഭഗവത്ഗീത ഭാഗവതം പാരായണം ചെയ്യുമ്പോൾ നമ്മള് കൂട്ടി വെച്ചിരിക്കുന്ന എത്രയോ ജന്മങ്ങൾ നമ്മളെ കൂട്ടി വെച്ചിരിക്കുന്ന പാപങ്ങളെല്ലാം ഒറ്റ സെക്കൻഡ് കൊണ്ട് നമുക്ക് ഇല്ലാണ്ടാകും. പാപങ്ങൾ ഇല്ലാണ്ടായാൽ എന്താ സംഭവിക്കുക? നമുക്ക് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് നമുക്ക് കയറാൻ സാധിക്കും. അതല്ലെങ്കിലോ നമ്മൾ ഈ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ, ഈ മെറ്റീരിയൽ വേൾഡിൽ കിടന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾക്ക് എന്താണ് 4 തരം ദുഃഖങ്ങൾ എന്താ ഈ ഭൂമിയിൽ? ജന്മ, മൃത്യു, ജര, വ്യാധി എന്ന് പറയുന്നത്. എത്ര പൈസ ഉണ്ടെങ്കിലും എത്ര വലിയ ഡോക്ടർ ആണെങ്കിലും ഈ 4 കാര്യങ്ങളിൽ നിന്ന് ഒരിക്കലും രക്ഷയില്ല. ജന്മ, മൃത്യു, ജര, വ്യാധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വേണം? നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ തൃപാദങ്ങളെ ശരണം പ്രാപിക്കുക തന്നെ വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മള് ഗീത മഹിമ അമൃതം എന്ന് പറയുന്നത് സേവിക്കാൻ പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്നു, സദാസേവ്യ സദാസേവ്യ ശ്രീമദ് ഭഗവതി കഥ യസ്യ ശ്രവണ മാത്രേണ ഹരിശ്ചിത്തം സമാശ്രയേത്. ഭഗവത്ഗീത എന്ന് പറയുന്നതും ഭാഗവതം എന്ന് പറയുന്നതും സദാസേവ്യ, എന്നും സേവിക്കുക. സദാസേവ്യ സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ എപ്പോഴും സേവിക്കുക. ഔഷധം പോലെയാണ്, നമ്മൾ തീർത്ഥമൊക്കെയാണ് നമ്മൾ സേവിക്കുക എന്ന് പറയുക. ഈ ആയുർരേഖയിലൂടെയാണ് നമ്മളിങ്ങനെ മുൻപിൽ സേവിക്കുക. അത് അപ്പം എന്താ സംഭവിക്കുക? യസ്യ ശ്രവണ മാത്രേണ്, കേൾക്കുന്നത് കൊണ്ട് മാത്രം ഹരിശ്ചിത്തം സമാശ്രയ, നമ്മുടെ ഹൃദയത്തിൽ വന്ന് ഹരി വന്നിരിക്കുന്നു. എന്താണ് സംഭവിക്കുക? നമ്മുടെ ഉള്ളിൽ വന്ന് ഭഗവാൻ വന്നിട്ട് വിളങ്ങുന്നു, ഉള്ളിൽ വന്നിരിക്കുന്നു. അപ്പം ഗീത അധ്യയനശീലസ്യ പ്രാണായാമ പരസ്യച്ച് നൈവ സന്ധിഹി പാപ്പാനി പൂർവജന്മ കൃതാനി, മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. എല്ലാ പാപങ്ങളും നമ്മുടെ തീർന്നു കിട്ടുകയും ചെയ്യും. ഗീത മഹിമാമൃതം എന്ന് പറയുന്നത് ഭഗവത്ഗീത കൃഷ്ണന്റെ മുഖനിർഗതമാണ്, അമൃതാണ്, വാണിയാണ് ഭഗവാന്റെ. ഗംഗ ഭഗവാന്റെ പാദം കഴുകിയ വെള്ളമാണ്. അതുപോലെയാണ് ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും വ്യത്യാസമില്ലെങ്കിൽ പോലും ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കൂടുതൽ ഇമ്പോർട്ടന്റ് ആണ്. മലനിർമോചനം, പുംസാം ജലസ്നാനം ദിനേ ദിനേ സഹൃദ്ഗീതാമൃത സ്നാനം സംസാര മലനാശനം. എല്ലാ ദിവസവും നമ്മൾ കുളിച്ച് വൃത്തിയാക്കുന്നത് പോലെ, ശരീരം വൃത്തിയാക്കുന്നത് പോലെ തന്നെയാണ് സഹൃദ്ഗീതാമൃത സ്നാനം. ഗീത കൊണ്ടുള്ള അമൃതമാണ് ഗീത എന്ന് പറയുന്നത്. അതിന്റെ സ്നാനം, ഉള്ളിലെ സംസാര മലനാശനം, ഈ മെറ്റീരിയൽ വേൾഡിലെ എല്ലാ മാലിന്യങ്ങളെയും, നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ മാലിന്യങ്ങളെയും അതില് നമ്മൾക്ക് നശിച്ചു പോകും. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഗീതാശ്രവണം നമുക്ക് ലാസ്റ്റ് ചെയ്യാം. മഹിമ നമുക്ക് ലാസ്റ്റ് പറയാം. ഗീത മഹാത്മ്യം 4 എന്താ പറയുന്നത്? ഗീത സുഗീത കർത്തവ്യാക്കി മന്യേ ശാസ്ത്രവിസ്തരെ. ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ ഗാനമാണ്. ഗീത എന്ന് പറഞ്ഞാൽ, ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പാട്ട്, ഭഗവാന്റെ വാണിയാണ്. അത് സുഗീത, അത്രയും പുണ്യമാണ്. കർത്തവ്യാക്കി മന്യേ ശാസ്ത്രവിസ്തരെ. മറ്റുള്ള ശാസ്ത്രങ്ങളൊക്കെ എന്തിനാണ്? സ്വയം പത്മനാഭസ്യ മുഖ പത്മാത്മനിസൃത. പത്മനാഭൻ സ്വയം മുഖം കൊണ്ട്, സ്വന്തം വാണി കൊണ്ട്, നാവ് കൊണ്ട് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ നമ്മൾക്ക് മറ്റുള്ള ബുക്സ് എന്തിനാണ് ശങ്കരാചാര്യൻ ചോദ്യം. 5-ാമത്തേത് ഭാരതാമൃത സർവസ്വം. മഹാഭാരതത്തിന്റെ അമൃതാണ്, നടുവിലുള്ളതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. വിഷ്ണു വക്രാഗ്നികൃതം. ഭഗവാൻ വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. നെക്ടാറാണ്, അമൃതാണ് ഗീത. ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. ഗീതയാകുന്ന ഗംഗോദകം, ഗംഗാജലം പാനം ചെയ്താൽ, പാനം ചെയ്താൽ പുനർജന്മന വിദ്യതേ. അപ്പൊ നമ്മൾക്ക് ഇനി ജന്മം ഉണ്ടാവില്ല. ഭഗവത്ഗീത പഠിക്കുന്നവർക്ക് ഇനി മുൻപില് ജന്മം എടുക്കേണ്ടി വരില്ല. അതല്ലെങ്കിലോ
ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. എട്ടാമത്തെ അധ്യായത്തിലെ ഭഗവാൻ പറയുന്നു, ക്ഷീണം പുണ്യം ക്ഷീണിക്കുമ്പോഴേക്കും നമ്മള് മുകളിലേക്ക് പോയിരിക്കുന്ന വേൾഡിൽ നിന്ന് നമ്മള് താഴേക്ക് പതിക്കും. വീണ്ടും നമ്മൾ മർത്യലോകത്തിൽ വന്ന് ജന്മാമൃത്യു ജരാവ്യാധി എന്ന് പറയുന്ന ആ സൈക്കിളിൽ നമ്മൾ കിടക്കും. അതുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? ഭാരതാമൃത സർവസ്വം വിഷ്ണു പത്രാദ്വിനികൃതം ഗീത ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. ഗീതാ ഗംഗോദകം എന്ന് പറയുന്നത് പീത്വ എന്ന് വെച്ചാൽ വായിക്കുക, പഠിക്കുക, പുനർജന്മന വിദ്യതേ. ഓക്കെ, ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നതിനെ പറ്റി നമുക്ക് പിന്നെ എന്ത് പറയാം? ഭഗവാന്റെ കൃഷ്ണൻ തന്നെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഗീതാ മഹാത്മ്യം 6 ആദി ശങ്കരാചാര്യര് പറയുന്നു, സർവോപനിഷത്തോ ഗാവോ, എല്ലാ ഉപനിഷത്തുക്കളും ഒരു പശുവായിട്ട് നമ്മൾ സങ്കല്പിച്ചാൽ ദുഗ്ധാഗോപാലനന്ദനഹ, ഇതിനെ പറക്കുന്നത് ഭഗവാനാണ്, കൃഷ്ണനാണെങ്കിൽ പാർത്ഥോ വത്സ സുധീർ ഭോക്ത, മറ്റുള്ള ഋഷിമാരും പാർത്ഥനും വത്സനാണ്, കുട്ടിയാണ്. ദുഗ്ധം ഗീതാമൃതം മഹത്, ദുഗ്ധം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവായിട്ട് സങ്കല്പിച്ചാൽ അതിന്റെ പാലാണ് എന്ത്? ഗീത. അമൃതം എന്ന് പറയുന്നത് അത്രത്തോളം മഹാത്മ്യമാണ്. എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ, ഗീത മഹിമാമൃതത്തിലെ ലാസ്റ്റ് വൺ, ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്ര സസ്യ നാമാനി കർമാവേകം സസ്യ ദേവസ്യ ദേവ. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം, ഒരേ ഒരു ശാസ്ത്രമാണ് നമുക്കുള്ളത്. എന്ത്? ദേവകീ പുത്രൻ പറഞ്ഞിട്ടുള്ള ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ, അത് ദേവകീ പുത്രനായിട്ടുള്ള കൃഷ്ണനാണ്. ഏകോ മന്ത്ര സത്യനാമാനിയാണ്, കൃഷ്ണന്റെ മന്ത്രമാണ്, ഒരേ ഒരു മന്ത്രമായിട്ടുള്ളത് കൃഷ്ണന്റെ നാമമാണ്. കർമാപ്യേകം സത്യദേവസ്യ സേവ, ഭഗവാന്റെ സേവയാണ് നമ്മുടെ കർമ്മം എന്ന് പറയുന്നത്. ഓരോ ജീവിയുടെയും ഡ്യൂട്ടി എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. നമുക്ക് അതിനു വേണ്ടിയിട്ടാണ്, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരീരം കിട്ടിയിരിക്കുന്നത്, ഭഗവാന്റെ സർവീസിന് വേണ്ടിയിട്ടാണ് നമുക്ക് ശരീരം കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഭഗവത്ഗീതയുടെ മഹാത്മ്യം. ഇനി നമ്മൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഭഗവത്ഗീതയിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് ശ്ലോകമാണ് ബൈ ഹാർട്ട് ചെയ്യേണ്ടതാണ്. ഓരോ ലെസണിൽ നിന്നും അറ്റ്ലീസ്റ്റ് 1 or 2 ശ്ലോകങ്ങൾ ബൈ ഹാർട്ട് ചെയ്താൽ 18 ഡേയ്സ് കൊണ്ട് നമുക്ക് 30 ശ്ലോകമെങ്കിലും ബൈ ഹാർട്ട് ഉണ്ടാകും. ഏത് സമയത്തും ആരോട് സംസാരിക്കുമ്പോഴും നമുക്ക് ഈ ശ്ലോകങ്ങളൊക്കെ എടുത്ത് നമുക്ക് അതിന്റെ ഇതൊക്കെ പറയാൻ സാധിക്കും നമുക്ക്. അതുകൊണ്ട് തന്നെ ബൈ ഹാർട്ട് ചെയ്യുക, നാവിൽ വരുത്തുക. ഗീത ഗംഗോദകം പീത്വ, നമ്മള് നാവിൽ കൊണ്ടുവരിക. ഭഗവാൻ പറഞ്ഞിട്ടുള്ള വാണി, ഭഗവാന്റെ വാണിയും ഭഗവാന്റെ പ്രസാദവും ഭഗവാന്റെ നാമവും ഭഗവാന്റെ രൂപവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. മോർ പവർഫുൾ ആണ് ഭഗവാന്റെ വാണി, വേർഡ്സ് എന്ന് പറയുന്നതും നാമം എന്ന് പറയുന്നതും. ഫസ്റ്റ് ശ്ലോകം, ധൃതരാഷ്ട്രോവാച, റൂമിലിരുന്നിട്ട് സഞ്ജയന് വ്യാസൻ പറഞ്ഞു ധൃതരാഷ്ട്രയോട്, ദൃഷ്ടി തന്നേക്കാം, അന്ധനാണ് ധൃതരാഷ്ട്രയെ, ദൃഷ്ടി തന്നേക്കാം എന്ന് പറഞ്ഞപ്പോ ധൃതരാഷ്ട്രര് പറഞ്ഞു, അല്ല, ഞാൻ എന്റെ കുട്ടികളുടെ ഒന്നും വളർച്ചയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അവരുടെ യുദ്ധവും കാണണ്ട എന്ന് പറഞ്ഞു. എങ്ങാനും തോൽവി സംഭവിച്ചാൽ എനിക്കത് കാണേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സഞ്ജയനും വ്യാസ ഭഗവാന്റെ ശിഷ്യനാണ്, മന്ത്രിയാണ് ധൃതരാഷ്ട്രയുടെ. അപ്പം സഞ്ജയന് വ്യാസ ഭഗവാൻ ദിവ്യ ദൃഷ്ടി കൊടുത്തു. ഇരിക്കുന്ന സ്ഥലത്ത് ഒരേ റൂമിൽ ഇരുന്ന് തന്നെ സഞ്ജയൻ ജസ്റ്റ് റണ്ണിങ് കമന്ററി ചെയ്യാൻ നമ്മുടെ ടിവിയിലൊക്കെ കാണുന്നത് പോലെ തന്നെ സഞ്ജയൻ ഇത് കണ്ടിട്ട് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇപ്പൊ ധൃതരാഷ്ട്ര വാച്ച്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മമത പാണ്ഡവശ്ചൈവ കുർവത സഞ്ജയ. ഫസ്റ്റ് ശ്ലോകമാണ്. ആകെ ഒരേ ഒരു ശ്ലോകം മാത്രമേ ധൃതരാഷ്ട്രന്റെ ഒരേ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, കുരുക്ഷേത്രം ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തില് സമവേതായുത്സവ, യുദ്ധത്തിന് വേണ്ടിയിട്ട് ഒന്നിച്ചു കൂടിയിട്ടുള്ള മാമക പാണ്ഡവസ്ഥൈവ, അപ്പോഴേക്കും പാർഷ്യാലിറ്റിയാണ്. എന്റെ കുട്ടികളും പാണ്ഡവിന്റെ കുട്ടികളും ബ്രദേഴ്സാണ്, എന്നാലും ആ ഒരു പാർഷ്യാലിറ്റി, അതാണ് ഡിപ്ലോമസി എന്നൊക്കെ പറയുന്നത്. ഹിമകുർവത സഞ്ജയ, അതൊരു ആൻഷ്യസ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താ ചെയ്യുന്നത്? കൃഷ്ണനിന്റെ ധർമ്മക്ഷേത്രമാണ്, എങ്ങാനും ആ റിസൾട്ടിനെ അത് ബാധിക്കുമോ എന്നുള്ളത് ധൃതരാഷ്ട്രക്ക് നന്നായിട്ട് പേടിയുടെ ഉള്ളിൽ ആൻഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തില്, ധർമ്മക്ഷേത്രം എന്ന് എന്തുകൊണ്ടാ പറയുന്നത്? ധാരാളം ധാർമ്മിക കാര്യങ്ങൾ നടക്കാറുള്ള സ്ഥലമാണ് ഹരിയാനയിലുള്ള കുരുക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ ധാരാളം പൂജാ കാര്യങ്ങളും ആ സമയത്തുള്ള യാഗങ്ങളൊക്കെ അവിടെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ ധർമ്മത്തിന് മാത്രമേ വിജയമുള്ളൂ. സമവേതായുത്സവ, യുദ്ധത്തിന് വേണ്ടി ഉത്സുകരായി ഒന്നിച്ചു കൂടിയിട്ടുള്ള മാമക, എന്റെ കുട്ടികളും
പാണ്ഡവാശ്ചൈവ പാണ്ഡുവിന്റെ കുട്ടികളും കിമകുർവത സഞ്ജയ എന്താ ചെയ്യുന്നത് സഞ്ജയ എന്ന് ചോദിക്കുന്ന ഫസ്റ്റ് ഇതാണ് ബൈ ഹാർട്ട് ചെയ്യേണ്ടതാണ്. ഹേ സഞ്ജയ, ധൃതരാഷ്ട്രർ പറഞ്ഞു, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? ധർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ പാൽ എന്നതിനൊരു അനാലജി, ഒരു എക്സാമ്പിൾ ആണ്. അത് മാമക പാണ്ഡവ എന്ന് പറഞ്ഞ് പിരിക്കുകയാണ് ആര് ചെയ്യുന്നത്? ധൃതരാഷ്ട്രർ ചെയ്യുന്നത്. കീമകുർവത എന്ന് പറഞ്ഞാൽ പാല് കൊണ്ട് നമ്മൾ സ്വീറ്റ്സ് ഉണ്ടാക്കിയാൽ നമ്മൾ എന്താ ചെയ്യുക? കഴിക്കും നമ്മൾ. അതുപോലെ തന്നെയാണ് യുദ്ധത്തിന് വേണ്ടിയിട്ട് കുരുക്ഷേത്രത്തിൽ പോയാൽ എന്താ ചെയ്യുക? യുദ്ധം ചെയ്യും. അതുപോലെ ജസ്റ്റ് ഒരു അനാലജിയാണ്, കുട്ടികളെ പഠിപ്പിക്കുന്നതാണ്. 1.3 പറയുന്നു, ഇനി ദുര്യോധനനാണ്. അപ്പൊ ഇതൊക്കെ കണ്ടതിന് ശേഷം ദുര്യോധനൻ പോയിട്ട് ദ്രോണാചാര്യരോട് പറയുകയാണ്, പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം സമം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. ഡിപ്ലോമസിയാണ് ദുര്യോധനനും കാണിക്കുന്നത്. ദ്രുപദൻ എന്ന് പറഞ്ഞ രാജാവിന്റെ പുത്രനാണ് ദൃഷ്ടദ്യുമ്നൻ. ദ്രോണാചാര്യരെ വധിക്കുന്നതിന് വേണ്ടി ദ്രുപദൻ ചോദിച്ചു വാങ്ങിച്ചതാണ് അഗ്നിയോട് ദൃഷ്ടദ്യുമ്നനെ. എന്നിട്ട് കൂടി ആ ഒരു ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് കാത്തു സൂക്ഷിച്ച ദ്രോണാചാര്യര് എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ശിഷ്യനാണ് ദ്രോണാചാര്യരുടെ സ്വന്തം, എന്നെ കൊല്ലും എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇതെല്ലാം പഠിപ്പിച്ചു കൊടുത്തതാണ് ദ്രുപദപുത്രന് ഈ ദ്രോണാചാര്യര്. അതുകൊണ്ട് തന്നെയാണ് തവ ശിഷ്യേണ ധീമത, ബുദ്ധിമാനായിട്ടുള്ള അങ്ങയുടെ ശിഷ്യൻ എന്ന് പറഞ്ഞ് ദ്രോണാചാര്യരുടെ ഉള്ളിലൊരു ദേഷ്യമുണ്ടാക്കുന്നത് ദുര്യോധനൻ. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ശ്രമം, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. സ്റ്റാർട്ട് ചെയ്യുകയാണ് ആര്? ദുര്യോധനൻ എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ എല്ലാ ശ്ലോകങ്ങളൊന്നും നമ്മൾ നോക്കില്ല. 46-47 ശ്ലോകങ്ങളുണ്ട് ഫസ്റ്റ് ലെസണില്. നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ നോക്കുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ 1 hour കൊണ്ട് നമ്മൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പം 1.15 എന്താ സംഭവിച്ചത്? പാഞ്ചജന്യം ഫസ്റ്റ് ബെൽ എന്നൊക്കെ പറയുന്നത് എക്സാമിന്റെ സമയത്തുള്ള ഫസ്റ്റ് ബെല്ലൊക്കെയാണ്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മോ മഹാശംഖം ഭീമകർമ്മ വൃതോദരഃ. പാഞ്ചജന്യം എന്ന ശംഖാര ഊതിയത് ഭഗവാൻ കൃഷ്ണനാണ്. ഭഗവാൻ കൃഷ്ണനെ വിളിച്ചിരിക്കുന്നത് എന്താണ്? ഋഷികേശ എന്ന് വിളിച്ചിരിക്കുന്നു. ഋഷികേശ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ, കൺട്രോളർ ഓഫ് അവർ സെൻസസ് ആണ്. എല്ലാവരുടെയും സെൻസസിന്റെ കൺട്രോളർ ആണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെയാണ് ഋഷീകങ്ങളുടെ നാഥൻ, സെൻസസിന്റെ നാഥൻ എന്ന് പറയുന്നത്. സെൻസസ് കൺട്രോൾ ചെയ്യുന്ന ആളാണ് ഭഗവാൻ. പാഞ്ചജന്യം എന്ന് പറഞ്ഞത് പാഞ്ചജനൻ എന്ന് പറഞ്ഞ അസുരന്റെ ശരീരത്തിൽ നിന്നും എടുത്തിട്ടുള്ള ശംഖാണ് പാഞ്ചജന്യം. ദേവദത്തം ധനഞ്ജയ, ധനഞ്ജയൻ എന്ന് പറഞ്ഞാൽ ധനമെല്ലാം ആർജിച്ചവൻ. യുധിഷ്ഠിരന് വേണ്ടിയിട്ട് യാഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ധനമെല്ലാം ആർജിച്ചു കൊണ്ടുവന്നവനാണ് ധനഞ്ജയൻ, അർജുനനാണ്. ദേവദത്തം എന്ന ശംഖാണ് ഊതിയിരിക്കുന്നത്. പൗണ്ഡ്രം ദദ്മോ മഹാശംഖം, പൗണ്ഡ്രം എന്ന് പറഞ്ഞ ശംഖാണ് ഭീമകർമ്മ വൃതോദരഃ, വലിയ ഉദരമുള്ള ധാരാളം ഫുഡി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന കൂലിയൻ ടാസ്ക് ഒക്കെ ചെയ്യുന്ന വളരെയധികം ബുദ്ധിമുട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ഈ ഭീമൻ ഭോജനപ്രിയനായിട്ടുള്ള ഭീമൻ ശംഖം മുഴക്കിയത് പൗണ്ഡ്രം എന്നതാണ്. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി. അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ ഹെർക്കൂലിയൻ ടാസ്ക് ഒക്കെ ചെയ്യുന്നത് മുന്നിൽ കൊന്നവനും ഭോജനപ്രിയം വൃതോദരൻ എന്ന് പറഞ്ഞാൽ വലിയ ഉദരമുള്ളവൻ, ധാരാളം ഭക്ഷിക്കുന്നവൻ ഫുഡി ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഇനി ബാക്കിയുള്ളവരുടെ ശംഖുകളുടെ പേരുകളാണ്. അനന്ത വിജയം രാജ, കുന്തിപുത്ര യുധിഷ്ഠിര, യുധിഷ്ഠിരൻ ഓതിയത് അനന്ത വിജയം എന്ന ശംഖാണ്. നകുല സഹദേവച്ച സുഘോഷ മണിപുസ്തകവും, നകുലൻ ഓതിയത് സുഘോഷം എന്നതും സഹദേവൻ ഓതിയത് മണിപുഷ്പകം എന്ന് പറയുന്നതുമായിട്ടുള്ള ശംഖമാണ്. കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥ ദൃഷ്ടദ്യുമ്നോ വിരാതശ്ച സാത്വികിശ്ച പരാജിതഃ. ആരും പരാജയപ്പെടുത്താൻ ഇടയില്ലാത്ത സാത്യകിയും കാശിരാജാവും ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നനുമെല്ലാം അവരവരുടെ ശംഖൂതി. ദ്രുപദോ ദ്രൗപദേയാശ്ച, ദ്രൗപദി പുത്രന്മാരും സർവശ പൃഥിവീപതി എല്ലാ രാജാക്കന്മാരും സൗഭദ്രശ്ച മഹാബാഹു സുഭദ്രയുടെ പുത്രനും ശംഖാന്തത്മോ പൃഥക് പൃഥക് എല്ലാവരും അവരവരുടെ ശംഖൂതി. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും വില്ലാളി വീരനായ കാശിരാജാവ് മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പണിയാത്ത സാത്യകി
ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, മഹാബാഹുവായിരുന്ന സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഫസ്റ്റ് ബെല്ലടിക്കുന്നത് പോലെയാണ്. എന്നിട്ട് 1.19 പറയുന്നു, സഘോഷോധാർത്ഥരാഷ്ട്രാണ ഹൃദയാനി വ്യധാരയ. ഇതെല്ലാം കേട്ടിട്ട് ധൃതരാഷ്ട്രരുടെ പുത്രന്മാരുടെ ഹൃദയം പിളർന്നു. ഹൃദയാനി വ്യധാരയ നഭശ്ച പൃഥിവിയും ചെയ്വ. ആകാശത്തിലും ഭൂമിയിലുമെല്ലാം ഈ സൗണ്ട് മാറ്റൊലിക്കൊണ്ടു, ഈ നാദഘോഷം. അപ്പൊ ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി, അവർക്ക് പേടിയാവാൻ തുടങ്ങി. ഫസ്റ്റ് ബെല്ലൊക്കെ അടിക്കുമ്പോൾ നമ്മള് പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ എക്സാമിന്റെ ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് എന്താ തോന്നുന്നത്? പേടി തോന്നില്ലേ? അതൊക്കെയാണ് എല്ലാവരുടെ മനസ്സിലും ഉണ്ടായത്. 1.21 അർജുനൻ പറയുന്നു, അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ, രണ്ട് സേനയുടെയും മധ്യേ രഥം സ്ഥാപയമേച്യുത. അച്യുത, രഥം കൊണ്ടുപോയി നിർത്തു. അച്യുതൻ എന്ന് പറഞ്ഞാൽ വീഴ്ച പറ്റാത്തവൻ, ഒരിക്കലും തെറ്റ് പറ്റാത്തവൻ. ഭഗവാൻ ഭക്തർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് കൊടുക്കുന്നതിൽ ഒരിക്കലും വീഴ്ച ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന് അച്യുത എന്ന പേര് കിട്ടിയിരിക്കുന്നത്. യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാണ്. എനിക്കൊന്ന് കാണണം. കയർമയാ സഹയോദ്ധവ്യം അസ്മിൻ ജനസമുദ്യമേ. ആരാണ് യുദ്ധത്തിനായിട്ട് റെഡി ആയിട്ട് വന്നിരിക്കുന്നത്? എനിക്കൊന്ന് കാണണം എന്ന് പറയുന്നു. ഓക്കെ, ഹേ അച്യുത, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അർജുനൻ പറയുന്നു. ഇനി അർജുനൻ ഇതൊക്കെ കണ്ടതിന് ശേഷം എന്താ സംഭവിക്കുന്നത്? പതുഷ്ട ശരീരമേരോ മഹർഷശ്ച ജായതേ ഗാന്ധീവം സംസതേ ഹസ്തൈവ പരിദഹ്യതേ. ഈ എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുനന് വിറയ്ക്കാൻ തുടങ്ങി, ശരീരം രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാന്ധീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. നമ്മൾക്കൊക്കെ ഒരു പേടി, വല്ലാത്ത പേടിയൊക്കെ തോന്നുന്ന സമയത്ത് ഉണ്ടാവുന്ന ഫീലിങ്സ് ആണ് അർജുനന് ഉണ്ടായിരിക്കുന്നത്. മനസ്സ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എന്നെ തന്നെ മറന്നു പോകുന്നു, ചുറ്റിക്കറങ്ങുന്നു. കൃഷ്ണ നിമിത്താനിച്ച പശ്യാമി വിപരീതാനി കേശവ. കേശവ എന്ന് പറഞ്ഞാൽ കേശി എന്ന അസുരനെ വധിച്ചവനാണ്. കുതിരയുടെ രൂപം കൊണ്ട് വന്ന കേശി എന്ന് പറഞ്ഞ അസുരനെ വധിച്ചത് കൊണ്ടാണ് കൃഷ്ണന് കേശവൻ എന്ന പേര് കിട്ടിയിരിക്കുന്നത്. കേശി എന്ന് പറഞ്ഞ ആള് ഗന്ധർവനായിരുന്നു. അമരാവതിയിലെ ഇന്ദ്രന്റെ സർവന്റ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് ഇന്ദ്രൻ വൃത്രാസുരനെ വധിച്ചതിന് ശേഷം അശ്വമേധ യാഗം ചെയ്ത സമയത്ത് നല്ല ഭംഗിയുള്ള ഒരു കുതിര അതിനെ കൊണ്ടുപോയി ഈ കേശി എന്ന് പറഞ്ഞ ഗന്ധർവൻ അതിനെ തട്ടിക്കൊണ്ടുപോയി. അത്ര ഭംഗിയുള്ള കുതിര, വളരെ ഭംഗിയാണ് എന്ന് പറഞ്ഞിട്ട് അവസാനം ബാക്കിയുള്ള ഗന്ധർവന്മാരെല്ലാം പോയിട്ട് ഇന്ദ്രന്റെ അനുവാദത്തോടുകൂടി അത് അന്വേഷിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ഇന്ദ്രൻ ഈ കേശി എന്ന് പറഞ്ഞ ഗന്ധർവന് ശാപം കൊടുക്കുന്നു, ഭൂമിയിൽ പോയിട്ട് കുതിരയായിട്ട് ജീവിക്കൂ എന്ന് പറഞ്ഞ്. എന്നിട്ട് കൃഷ്ണന്റെ കൈകൊണ്ട് മോക്ഷവും അനുഗ്രഹിക്കുന്നു. അതാണ് കേശി എന്ന് പറഞ്ഞ ആ അസുരൻ. അപ്പം ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എപ്പോഴും എമ്പാടും കാണുന്നത്. എനിക്ക് ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, പേടിയായി വിറയ്ക്കാൻ തുടങ്ങി, ആകപ്പാടെ ടെൻഷനായി അർജുനന്. ഓക്കെ, വിഷാദത്തിന് ഇനി 5 റീസൺസ് ആണ് ഭഗവത്ഗീതയിൽ നമ്മള് ഡിസ്കസ് ചെയ്യുന്നത്. ഈ അർജുനന്റെ വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ ക്വിസിൽ ഉണ്ടാവും ക്വസ്റ്റ്യൻസ് ഒക്കെ. എന്താണ് ഫസ്റ്റ് വൺ? അർജുനന്റെ കമ്പാഷൻ എന്ന് പറയുന്നത് മൃദുല ഹൃദയം, വളരെ സോഫ്റ്റ് ഹാർട്ടഡ് ആണ്, എല്ലാവരോടും വളരെ നന്മയും ദയയും ഒക്കെ ഉള്ളതാണ് അർജുനന്റെ ബേസിക് ആയിട്ടുള്ള ക്യാരക്ടർ. ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കസിൻസ് എല്ലാവരും കൂടിയിട്ട് ടൂറ് പോകുമ്പോഴും നമ്മൾ മാത്രം ഒറ്റയ്ക്കായിട്ട് പോകുമ്പോഴും അതിന്റെ ആ ഒരു പ്ലഷറിൽ വ്യത്യാസം വരില്ലേ? അതുപോലെയാണ് അർജുനൻ വിചാരിക്കുന്നത്. കൗരവരെല്ലാം മരിച്ചുപോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഒരു ഹാപ്പിനെസ് ഉണ്ടാവുക? അതാണ് ഭൗതിക സുഖാനുഭവങ്ങൾ. പാപം, ഇവരെ എല്ലാം ഈ ദ്രോണാചാര്യരെയും ഭീഷ്മരെയൊക്കെ ഗുരുക്കന്മാരെയൊക്കെ വധിച്ചു കഴിഞ്ഞാൽ, ആചാര്യന്മാരെയൊക്കെ വധിച്ചു കഴിഞ്ഞാൽ എനിക്ക് പാപമുണ്ടാവില്ലേ എന്ന് ചോദിക്കണം. പിന്നെയുള്ളത് കുടുംബ പാരമ്പര്യം, ദീർഘവീക്ഷണമാണ് അർജുനന്. എല്ലാവരും യൂത്ത് ആയിട്ടുള്ളവരാണ്, എല്ലാവരും യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്. എല്ലാ യൂത്ത് ആയിട്ടുള്ള ആൾക്കാരും യങ് ആയിട്ടുള്ളവരെല്ലാവരും മരിച്ചുപോയാൽ പിന്നെ ഇനിയും കുടുംബം നടക്കുക എന്നൊരു പേടിയുണ്ട്. തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ നമുക്കൊക്കെ ഉണ്ടാവുന്നത് പോലെ ഒരു ഇൻഡിസിഷൻ എന്ന് പറയുന്നത്, യെസ് ഓർ നോ എന്ന് പറയുന്നത്, യുദ്ധം ചെയ്യണോ വേണ്ടേ എന്ന് ചോദിക്കുന്നത്. ഇതില് നമ്മള് ശ്ലോക നമ്പേഴ്സ് തന്നിട്ടുണ്ട്, നമ്മള് ഓരോന്നോരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. നമുക്ക് വേഗം ചെയ്യാം. ഇപ്പൊ തന്നെ 8:49 ആയി. കുറച്ച് ലോങ് ലെസൺ ആണ്, ഇൻട്രൊഡക്ഷൻ ആണ്. അതുകൊണ്ട് മൃദുല ഹൃദയത്വം എങ്ങനെയാ നമുക്ക് മനസ്സിലാവുന്നത്? അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുൽസ്വം സമുപസ്ഥിതം
സീതന്തി മമഗാത്രാണി മുഖം ച പരിശുഷ്യതി. ഈ ശ്ലോകത്തിലൂടെയാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത് എന്ത് കമ്പാഷൻ എന്ന് പറഞ്ഞ ഫാക്ടറാണ് അർജുനന് ഫസ്റ്റ് ബാധിച്ചിരിക്കുന്നത്. യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. എല്ലാവരെയും കണ്ടപ്പോഴേക്കും ഒരു ദയ തോന്നി അർജുനന്. ഇപ്പം രണ്ടാമത്തേത് ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറയുന്നത് നച്ച ശ്രേയോന് പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ച രാജ്യം സുഖാനിച്ച് നച്ച ശ്രേയോന് പശ്യാമി. ശ്രേയസ്സൊന്നും എനിക്ക് ഉണ്ടാവില്ല. ഹത്വാ സ്വജനമാഹവേ, സ്വജനങ്ങളെയൊക്കെ കൊന്നു കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് ശ്രേയസ്സാണ് ഭഗവാനെ ഉണ്ടാവുക? കൃഷ്ണ എനിക്ക് വിജയം ആവശ്യമില്ല. ന കാംക്ഷേ വിജയം കൃഷ്ണ, എനിക്ക് വിജയം വേണ്ട, രാജ്യവും വേണ്ട, സുഖവും എനിക്ക് വേണ്ട. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, സുഖവും വേണ്ട, ഇതും വേണ്ട, രാജ്യവും വേണ്ട. ഇനി പറയുന്നത് പാപം എന്ന് പറയുന്നത് പാപമേവ ശ്രേയതസ്മാൻ ഹത്വൈതാനാദതായിനഃ തസ്മാൻ അർഹവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ. അക്രമികളായവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും ഫലം. ആരെയാണെങ്കിലും കൊല്ലുന്നത് കൊണ്ട് പാപമായിരിക്കും ഫലം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ? മാധവൻ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ഭർത്താവ് എന്ന മീനിങ്ങാണ്. മാധവൻ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? നമുക്ക് എങ്ങനെ സൂക്ഷിക്കാൻ കഴിയും? പാപമല്ലേ ഉണ്ടാവുക എന്ന് അർജുനൻ ചോദിക്കുന്നു. നമ്മൾ എന്തെങ്കിലും മോഷ്ടിക്കുമ്പോഴോ ഒക്കെ നമുക്ക് ആ ഒരു ഫീലിംഗ് അല്ലേ നമുക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മളുടെ സ്വന്തക്കാരെ ഉപദ്രവിക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? പാപമുണ്ടാകും എന്ന് പറയുന്നത്. ദ്വാപര യുഗത്തിലാണെങ്കിൽ ആദത്തായി എന്ന് പറഞ്ഞാൽ അക്രമി, ആദത്തായി എന്ന് അതില് പറഞ്ഞിട്ടുണ്ട്, അക്രമി. ദ്വാപര യുഗത്തില് അക്രമികളെ കൊല്ലുന്നത് കൊണ്ട് പാപമില്ല. അപ്പം ഭഗവാൻ അതാണ് പറയാൻ പോകുന്നത്. ആരൊക്കെയാണ് അക്രമി എന്ന് പറയുന്നത്? വിഷം കൊടുക്കുന്നവൻ ഭീമൻ, അവര് വിഷം കൊടുത്തിട്ടുണ്ട്. കൗരവര് വീട് തീ വെക്കുന്നവൻ, അവര് അരക്കില്ലത്തിന് തീ വെച്ചിട്ടുണ്ട്. മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, അതും അവര് ചെയ്തിട്ടുണ്ട്. സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, അതും ചെയ്തിട്ടുണ്ട്. ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഇത്രയും പേരാണ് ആദത്തായി എന്ന് പറയുന്നത്. അക്രമികൾ, ദേഷ്യം വരണ നമ്മള് അക്രമികൾ എന്ന് പറയുന്നത്. അത്തരം അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല. ഭഗവാൻ അത് നെക്സ്റ്റ് ലെസണിൽ അത് പറയുന്നുണ്ട്. ഇനി കുടുംബ പാരമ്പര്യം എന്ന് പറയുന്നത് അധർമാഭീഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വർഷ്ണീയജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. ആവശ്യമില്ലാത്ത ആളുകളൊക്കെ വീട്ടിൽ വരും, എന്നിട്ട് മിക്സ് ആയി പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. വളരെയധികം മോശമായിട്ടുള്ള കാര്യമാണ് ഉണ്ടാവുകയാണെങ്കിൽ എന്തുകൊണ്ടാ പിതൃക്കൾക്കൊന്നും പിണ്ടോദകമോ ഒന്നും കൊടുക്കലുണ്ടാവില്ല. എല്ലാ സംസ്കാരം എന്ന് പറയുന്നതിന് തന്നെ വളരെ നാശം സംഭവിക്കും. ഇനി നെക്സ്റ്റ് ലെസണിലാണ് ഇൻഡിസിഷൻ എന്ന് പറയുന്നത്. അതുകൂടി നോക്കിയിട്ട് നമുക്ക് ബാക്കി ലെസണിലേക്ക് പോവാം. എന്നുവെച്ചാൽ വിദ്മ കതരന്നോ ഗരിയോ യദ്വാ ജയേമ യദിവാനോ ജയേയോ യാനേവ ഹത്വാന ജിജീവിഷാമ സേവസ്യേ ധാരതരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുൻപാകെ നിൽക്കുന്നു. സ്വന്തം കസിൻസ് ആണ്, റിലേറ്റീവ്സ് ആണ്, എല്ലാവരും ഗുരുക്കന്മാരുണ്ട്. അപ്പം ഞാൻ ഇവരെ കൊല്ലണോ വേണ്ടേ എന്നുള്ള ഒരു ഇൻഡിസിഷനാണ് അർജുനന് ഉണ്ടായിരിക്കുന്നത്. ഒരേ സാഹചര്യത്തിലെ വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ്. എന്താണ്? ധൃതരാഷ്ട്രക്കാണെങ്കിൽ ആൻസൈറ്റി ആണ്, അർജുനനാണെങ്കിലോ കമ്പാഷൻ ആണ്, ദുര്യോധനനാണെങ്കിലോ ദേഷ്യവും പേടിയുമാണ്. ഒരേ വ്യത്യസ്തമായ റിയാക്ഷൻസ് എന്ന് പറയുന്നത് ഒരേ സിറ്റുവേഷനിൽ. ഇനി ലാസ്റ്റ് പോർഷൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. 44th ശ്ലോകം പറയുന്നു, അഹോബത മഹത് പാപം കർത്തും വ്യവസിതാവയം യദ്രാജ്യ സുഖലോഭേന ഹന്തം സ്വജനമുദ്യ മുദ്യത. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പം അർജുനൻ എല്ലാം കണ്ടതിന് ശേഷം ഇനി കൊല്ലുകയും വേണ്ട, ഒന്നും വേണ്ട, യുദ്ധം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഗാണ്ഡീവം ഉപേക്ഷിച്ച് രഥത്തിൽ ഇരിക്കാൻ പോവുകയാണ്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രണീഹന്യോ തന്മേ ക്ഷേമ തരം ഭവേത്. രാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതിരിക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അവസാനം ഭീരുത്വം കൂടി അർജുനൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ യുദ്ധമൊന്നും ചെയ്യുന്നില്ല, അവരെന്നെ കൊന്നോട്ടെ, ഞാൻ അവരുടെ നേർക്ക് ഗാണ്ഡീവം എടുക്കാൻ പോകുന്നില്ല.
ഇനി സഞ്ജയൻ പറയുകയാണ്, സഞ്ജയ ഉവാച ഏവമുക്ത്വാ അർജുന സഞ്ജയ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ശാപം ശോകസംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും സ്വരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഭഗവാന്റെ പുറകിലാണ് അർജുനൻ ഇരിക്കുന്നത്. സീറ്റില് ഇരുന്ന് കഴിഞ്ഞു, ആകാണ്ഡീവമൊക്കെ താഴെ ഇട്ടിട്ട് ഇരുന്ന് കഴിഞ്ഞു. ഇനി നമ്മള് ലാസ്റ്റ് പോർഷൻ ആണ്. നമ്മൾ എങ്ങനെയാണ് പാണ്ഡവരെ ജയിക്കാനുണ്ടായ 9 റീസൺസ് ഉണ്ട്. നമുക്ക് അറിയാവുന്ന റീസൺസ് ആണ്. 9 റീസൺസ് എന്തൊക്കെയാണ് നമുക്കൊന്ന് വേഗം നോക്കാം. ഫസ്റ്റ് വൺ ധർമ്മക്ഷേത്രമാണ്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തിലെ ധർമ്മത്തിനാണ് വിജയം. ഷുവറായിട്ടും നമുക്കറിയാം ധർമ്മം ഉള്ളത് പാണ്ഡവരുടെ സൈഡിലാണ്. പിന്നെ ദിവ്യമായ രഥം എന്ന് പറയുന്നതും ഗാണ്ഡീവവും ശംഖനാദവും ഒരേപോലെയാണ്. എന്താണെന്ന് വെച്ചാല് ഒരു രാജാവ് 12 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം ചെയ്തു. യാഗം ചെയ്തപ്പോഴേക്കും ധാരാളം നെയ്യൊക്കെ ഇട്ട് ആഹുതിയൊക്കെ ഇട്ടതിന് ശേഷം അഗ്നിക്ക് അജീർണം സംഭവിച്ചു. അജീർണം സംഭവിച്ചപ്പോ അഗ്നി പോയിട്ട് ബ്രഹ്മാവിനോട് ചോദിച്ചു, എന്താ ഒരു ഔഷധം എന്താ ഇതിനെന്ന് ചോദിച്ചു. വയറുവേദനിക്കണോന്ന് പറഞ്ഞു. അപ്പം ബ്രഹ്മാവ് പറഞ്ഞു, ഖാണ്ഡവം പോയിട്ട് ദഹിപ്പിക്കൂ എന്ന് പറഞ്ഞു. ഖാണ്ഡവം എന്ന് പറഞ്ഞ ഫോറസ്റ്റ്, അതിലുള്ള എല്ലാ ആനിമൽസും എല്ലാം വൃക്ഷങ്ങളും എല്ലാം പോയി ദഹിപ്പിച്ചു കഴിഞ്ഞാൽ നിന്റെ ഈ പ്രോബ്ലംസ് സോൾവ് ആവും എന്ന് പറഞ്ഞു. അപ്പം അഗ്നി പോയിട്ട് അവിടെ ദഹിപ്പിക്കാൻ പോയ സമയത്ത് ഇന്ദ്രന്റെ ഫ്രണ്ട് തക്ഷകനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ എന്ത് ചെയ്തു, മഴ വർഷിച്ചു, മഴയിട്ടു. അപ്പോഴേക്കും അഗ്നി കെട്ടുപോയി. അപ്പം അഗ്നി വന്നിട്ട് അർജുനനോടും കൃഷ്ണനോടും പറയുന്നു, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണനും അർജുനനും കൂടി ഹെൽപ്പ് ചെയ്ത് അഗ്നിക്ക് ഖാണ്ഡവം ദഹിപ്പിക്കാൻ ഇത് ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് ദിവ്യമായ രഥം അഗ്നി ഭഗവാൻ ഈ അർജുനന് കൊടുത്തത്. രാവണ യുദ്ധത്തിന്റെ സമയത്ത് അഗ്നി ഭഗവാൻ രാമന് കൊടുത്ത അതേ ഈ രഥം എന്ന് പറയുന്നത് യുദ്ധം ചെയ്താൽ ഒരിക്കലും തോൽവി സംഭവിക്കില്ല. അപ്പം അതിന്റെ കൊടി എന്ന് പറയുന്നതിൽ ആരായിരിക്കുന്നത്, ഹനുമാൻ സ്വാമിയാണ്. രാവണ യുദ്ധത്തിന്റെ സമയത്ത് ഹനുമാൻ സ്വാമിയാണ്. ഇപ്പൊ കൊടി അടയാളമായിട്ട് ഹനുമാൻ സ്വാമി ഇരിക്കുന്നിടത്ത് ഒരിക്കലും തോൽവി ഉണ്ടാവില്ല. പിന്നെ അതേ സമയം തന്നെയാണ് ഗാണ്ഡീവം, വരുണ ഭഗവാനാണ്. അഗ്നിയുടെ ഫ്രണ്ട് ആണ് വരുണ ഭഗവാൻ. ഈ ഖാണ്ഡവ ദഹനം കണ്ട് സന്തോഷിച്ചിട്ടാണ് ഗാണ്ഡീവവും 2 ആവനാഴിയും കൊടുത്തത്. ഒരിക്കലും അമ്പ് തീരാതെ ആവനാഴി കൊടുത്തത്. അതുപോലെ തന്നെ ശംഖ് എന്ന് പറയുന്നത് മയാസുരനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയവര്. എന്നിട്ട് ആ മയാസുരൻ കൊടുത്തതാണ് ദേവദത്തം എന്ന ശംഖ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ത്യക്ത ജീവിത എന്ന് പറഞ്ഞാൽ ധാരാളം പടയാളികളുടെ ജീവൻ കളയാൻ വേണ്ടിയിട്ട്, അർജുനന് വേണ്ടിയിട്ടും കൗരവർക്ക് വേണ്ടിയിട്ടും ജീവൻ കളയാൻ വേണ്ടിയിട്ടിരിക്കുന്ന ത്യക്ത ജീവിതങ്ങൾ ധാരാളമുണ്ട്. അവരും ഒരു ഫാക്ടറാണ്. മോക്ഷദ ഏകാദശി, അന്ന് മോക്ഷദ ഏകാദശി ആയിരുന്നു ജയിച്ച ദിവസം. ഭാഗ്യലക്ഷ്മി, എവിടെ കൃഷ്ണനുണ്ടോ അവിടെ ഭഗവാന്റെ വൈഫായിട്ടുള്ള ഭാഗ്യലക്ഷ്മിയുണ്ട്. ഋഷികേശൻ ഓൾറെഡി പാണ്ഡവരുടെ സൈഡിലാണ്. ഇത്രയുമാണ് 9 ജയിക്കാനുണ്ടായ 9 റീസൺസ്. ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, കപിധ്വജം, ശംഖനാദം, ഗാണ്ഡീവം, ത്യക്തജീവിത, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഭഗവത്ഗീത നൽകുന്ന വിദ്യ എന്താണ്, നമുക്ക് എന്താണ് നോളജ് കിട്ടാൻ പോകുന്നത് ഇനി വായിക്കുമ്പോ? നാം നമ്മളുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങളും അതുപോലെ തന്നെ ഭഗവത് സേവനം ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ടാകും, മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ ഉണ്ടായാൽ നമ്മളെ ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ താൻ മാറ്റും. നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് വേഗം എത്താനുള്ള ചാൻസ് കിട്ടും. നമുക്ക് ഭഗവത്ഗീത മഹാത്മ്യം എന്ന് പറയുന്നത് പത്മപുരാണത്തിലുള്ളതാണ്. നമ്മൾ 1ാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം പത്മപുരാണത്തിൽ എഴുതിയിരിക്കുന്നത്, മഹാലക്ഷ്മി ഒരു ദിവസം മഹാവിഷ്ണു ഇങ്ങനെ കിടന്ന് ശയിക്കുകയായിരുന്നു. അന്തശായിയായിട്ട് കിടക്കുമ്പോ മഹാലക്ഷ്മി ചോദിച്ചു, ഭൂമിയിൽ ധാരാളം പേര് വിഷമിക്കുമ്പോ അങ്ങെങ്ങനെയാ ഇത്ര സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ഞാൻ ദ്വാപരയുഗത്തിൽ അവിടെ എന്റെ തന്നെ ബോഡിയാണ് മാനിഫെസ്റ്റ് ചെയ്ത് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്റെ തന്നെ ബോഡിയാണ്. ആദ്യത്തെ 5 ലെസൺസ് എന്റെ ശിരസ്സാണ്. പിന്നെയുണ്ടായ 10 ലെസൺസ് എന്റെ കൈകളാണ്. 16ാമത്തെ ലെസൺ എന്റെ നാഭിയാണ്, വയറാണ്. ലാസ്റ്റ് 2 ലെസൺസ് എന്റെ പാദങ്ങളാണ്. അപ്പം ഓൾറെഡി ഞാൻ തന്നെയാണ് അവിടെ ഉള്ളത് എന്ന് പറഞ്ഞു ഭഗവാൻ. എന്നിട്ട് മഹാലക്ഷ്മി കൂടുതൽ ചോദിച്ചപ്പോഴേക്കും ഋഷിമാരെല്ലാവരും ഭഗവത്ഗീത എല്ലാവർക്കും പറഞ്ഞു കൊടുക്കട്ടെ, അപ്പം എല്ലാവർക്കും മോക്ഷപ്രാപ്തിയാണ്, വൈകുണ്ഠപ്രാപ്തിയാണ് എന്ന് പറഞ്ഞു.
അപ്പം മഹാലക്ഷ്മി ഒന്നും കൂടി ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞപ്പോ ഭഗവാൻ പറയുന്നു, സുശർമ്മന്റെ സ്റ്റോറി അറിയില്ലേ മഹാലക്ഷ്മി എന്ന് ചോദിക്കുന്നു. അപ്പം മഹാലക്ഷ്മിയോട് ചോദിച്ചപ്പോഴേക്കും മഹാലക്ഷ്മി പറഞ്ഞു, എനിക്കറിയില്ല ആരാണ് സുശർമ്മൻ, എന്താ അയാളുടെ ഗോത്രം, എന്താണ് അയാളുടെ ജാതി എന്നൊക്കെ ചോദിച്ചു. അപ്പം ഭഗവാൻ പറയുന്നു, സുശർമ്മൻ ഒരു ബ്രാഹ്മണനായിരുന്നു. പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. ബ്രാഹ്മണനായിരുന്നു, വളരെ മോശമായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ, ബ്രാഹ്മണ്യ വൃത്തിയൊന്നും ചെയ്യാത്ത, പഠിക്കാത്ത, വേദങ്ങളൊന്നും പഠിക്കാത്ത, യാതൊരു ഷോഡശ സംസ്കാരവും ചെയ്യാത്ത ഒരു ബ്രാഹ്മണൻ, ദുഷ്ടനായിട്ടുള്ള ഒരു കള്ളു കുടിക്കുന്ന എല്ലാ ചീത്ത ക്യാരക്ടറുമുള്ള ഒരു ബ്രാഹ്മണനായിരുന്നു. അപ്പം അത്രയും മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്ന ഇയാള് ഇലകളൊക്കെ, ഭക്ഷിക്കാവുന്ന ടൈപ്പ് എഡിബിൾ ആയിട്ടുള്ള ഇലകളൊക്കെ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും വിൽക്കുമായിരുന്നു. അതാണ് അയാളുടെ ഉപജീവന മാർഗമായുള്ളത്. പൈസ ഉണ്ടാക്കിയിട്ട് കള്ളു കുടിക്കാനൊക്കെ പോകും. അങ്ങനെ ഒരു ദിവസം ഒരു സന്യാസിയുടെ ആശ്രമത്തിൽ പോയിട്ട് അയാള് ഇലകളൊക്കെ ശേഖരിച്ചു കൊണ്ടിരുന്ന സമയത്ത് അയാളൊരു പാമ്പ് കുത്തിയിട്ട് അയാള് മരിച്ചുപോയപ്പോ അയാളുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ മോശമായിട്ടുള്ള ആൾക്കാരായിരുന്നു. അവരും അവരുടെ കാലം കഴിഞ്ഞപ്പോഴേക്കും മരിച്ചുപോയി. സുശർമ്മൻ മരിച്ചു പോയപ്പോഴേക്കും ധാരാളം വർഷം നരകവാസമൊക്കെ അനുഭവിച്ചു. എന്നിട്ട് അനുഭവിച്ചതിന് ശേഷം ഒരു കാളയായിട്ട് പിറന്നു. ലാസ്റ്റ് കുറേയൊക്കെ അനുഭവിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു കാളയായിട്ട് പിറന്നത് ഒരു ഡോബി കാളയെ വാങ്ങിച്ചു. എന്നിട്ട് ധാരാളം തുണിയൊക്കെ വെച്ച് കെട്ടി വളരെയധികം ഉപദ്രവിച്ചു, വളരെയധികം കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് വളരെയധികം ഉപദ്രവിച്ചൊക്കെ അവസാനം ഒരു ദിവസം മാർക്കറ്റിലൂടെ പോകുന്ന സമയത്ത് ഈ വലിയ ഭാണ്ഡക്കെട്ടും കൊണ്ട് അത് അവിടെ താഴെ വീണു, കാലിൽ പഴുതി താഴെ വീണ കാളയ്ക്ക് പിന്നെ എഴുന്നേക്കാൻ പറ്റുന്നില്ല. അപ്പൊ എഴുന്നേക്കാൻ പറ്റാണ്ടായപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ഒരു നല്ല മനുഷ്യൻ പറഞ്ഞു, ഞാൻ ചെയ്ത പുണ്യപ്രവൃത്തികളൊക്കെ ഈ കാള എടുത്തോട്ടെ, ആ കാളയ്ക്ക് മോക്ഷം സംഭവിക്കട്ടെ, അല്ലെങ്കിൽ മരണം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അത്ര ദുരിതമാണ് ആ കാള അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും അവരവർ ചെയ്ത പുണ്യകർമ്മങ്ങളൊക്കെ ആ കാളയ്ക്ക് കൊടുത്തു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട്, വളരെ മോശമായിട്ടുള്ള ഒരു ലേഡി അവിടെ ഉണ്ടായിരുന്നു. അവര് ചെയ്ത പുണ്യപ്രവൃത്തിയും ആ കാളയ്ക്ക് കൊടുത്തു. അവസാനം ആ കാളയ്ക്ക് യമരാജാവ് കൊണ്ടുപോയി. എന്നിട്ട് നല്ല ഇതാണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ടായിട്ടൊരു ആ കാളയ്ക്കൊരു ബ്രാഹ്മണ ജന്മം വീണ്ടും കിട്ടി. എന്നിട്ട് ആ ബ്രാഹ്മണന് പൂർവജന്മ സ്മരണയുണ്ടായി. എന്നിട്ട് ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ അന്വേഷിച്ചു പോയി. ധർമ്മൻ പറഞ്ഞു, ആ പ്രോസ്റ്റിറ്റ്യൂട്ട് തന്ന ഫലമാണ് നിനക്ക് ഇങ്ങനെ ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കാൻ സാധിച്ചത് എന്ന് പറഞ്ഞു. അപ്പം ഈ ബ്രാഹ്മണൻ അന്വേഷിച്ചു പോകുന്ന പ്രോസ്റ്റിറ്റ്യൂട്ടിനെ അയാളെ കണ്ടുപിടിച്ചിട്ട് അവരോട് ചോദിച്ചു, എന്ത് പുണ്യപ്രവൃത്തിയാണ് എനിക്ക് തന്നത്, എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അവര് പറഞ്ഞു, ഞാൻ ഒരു നല്ല കാര്യവും ലൈഫിൽ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എന്റെ വീട്ടിലൊരു പാരറ്റ് ഉണ്ട്, ആ പാരറ്റ് കുറച്ച് മന്ത്രങ്ങളൊക്കെ ചൊല്ലുമായിരുന്നു, ആ കേട്ട മന്ത്രത്തിന്റെ ഫലമാണ് ഞാനത് കൊടുത്തത് എന്ന് പറഞ്ഞു. ആ പാരറ്റിനെ വീട്ടിലേക്ക് പോയിട്ട് പാരറ്റിനെ കാണണം എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവര് പാരറ്റിനെ കണ്ടുപിടിച്ചു. എന്നിട്ട് പാരറ്റ് പറഞ്ഞു, ഞാനൊരു സ്കോളറായിരുന്നു, നന്നായിട്ട് പഠിച്ചിരുന്ന ഒരു വേദ പണ്ഡിതനാണ്, പക്ഷെ എനിക്കൊരു ദോഷം ഉണ്ടായിരുന്നു, ഞാൻ എല്ലാവരെയും കളിയാക്കും. അങ്ങനെ എനിക്കൊരു പാരറ്റിന്റെ ജന്മം കിട്ടി. എന്നിട്ട് ഇത് പ്രാരബ്ധവശാൽ എന്റെ അച്ഛനും അമ്മയും ഒക്കെ മരിച്ചുപോയി. എന്നിട്ട് ഞാൻ മണ്ണിൽ കിടന്ന് ഉരുളുന്ന സമയത്ത് കുറച്ച് ഋഷിമാരെന്നെ കണ്ടു. എന്നിട്ട് ആ ഋഷിമാരെന്നെ കൊണ്ടുപോയിട്ട് ഒരു കൂട്ടിലിട്ടു. അവരുടെ ആശ്രമത്തില് അവിടെ കുറച്ച് കുട്ടികൾ ഇരുന്നിട്ട് ഫസ്റ്റ് ലെസൺ പഠിക്കുന്നുണ്ടായിരുന്നു ഭഗവത്ഗീതയുടെ. അതാണ് ഞാൻ പഠിച്ച് ഇവരുടെ വീട്ടിൽ വന്നിട്ട് അത് ചൊല്ലിയത് എന്ന് പറഞ്ഞു. അപ്പൊ 3 ആൾക്കും ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ പഠിച്ചതിന്റെ ആ ഒരു മഹത്മ്യം മനസ്സിലായി. അവസാനം അവര് ഫസ്റ്റ് ലെസൺ തന്നെ വായിച്ച് അവസാനം അവർക്ക് മോക്ഷം കിട്ടുന്നതാണ് ഗീതാ മഹാത്മ്യം. ഫസ്റ്റ് ലെസന്റെ പത്മപുരാണത്തിലെ സ്റ്റോറി. ഇതാണ് ഇന്നത്തെ ലെസൺ ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കാം. അതല്ലെങ്കിൽ സൂര്യമാതാജി റെഡി ആയിരിക്കും ക്വിസിനെ പറ്റി നിങ്ങൾക്കൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? മനസ്സിലായോ ക്ലാസ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നല്ല ക്ലാസ് ആയിരുന്നു മാതാജി, നന്നായി മനസ്സിലായി. ഹരേ കൃഷ്ണ. നല്ല ക്ലാസ് ആയിരുന്നു മാതാജി, നല്ല കാര്യം. ഹരേ കൃഷ്ണ. നല്ല ക്ലാസ് ആയിരുന്നു, എല്ലാം മനസ്സിലായി. ഹരേ കൃഷ്ണ. ആരും ലെഫ്റ്റ് ആവരുത്. സൂര്യ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കാവോ? കേൾക്കുന്നുണ്ട്. ഓക്കെ, ഫൈൻ.
ഓക്കെ, ഞാൻ ലീവ് ചെയ്യട്ടെ മാതാജി. രേണു മാതാജി, സൂര്യ മാതാജി. ഓക്കെ, ചെയ്തോളൂ ഓക്കെ മാതാജി. മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ എല്ലാവർക്കും. ഇപ്പൊ നമ്മള് ഇതിന്റെ ക്വിസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയാനാ പോകുന്നത്. അപ്പൊ അതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഫസ്റ്റ് ടൈം നമ്മൾ ക്വിസ് ചെയ്യുന്നത് കൊണ്ട് അതിന്റെ ചില പ്രൊസീജിയേഴ്സ്, ആദ്യത്തെ ഒരു ദിവസം മാത്രമേ ഇതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അതിനുശേഷം ഇതൊരു പ്രശ്നമാവില്ല. അപ്പോ എങ്ങനെയാണ് ക്വിസ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞുതരാം. അതിനു മുൻപ് ഇപ്പൊ നമ്മൾ ഈ ക്വിസ് ഇപ്പൊ കാണുന്ന ഹോം പേജ്, ഇതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റിന്റെ ഹോം പേജ്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാനിപ്പോ സൂം ചാറ്റിൽ ഇടാം. അപ്പൊ ഇപ്പൊ തന്നെ കൂടെ ചെയ്യുന്നവർക്ക് ഇതിന്റെ കൂടെ ചെയ്യാം. അല്ല, സാവധാനം മെല്ലെ സൗകര്യം പോലെ ചെയ്യണം എന്നാണെന്നുണ്ടെങ്കിൽ മെല്ലെ ചെയ്താൽ മതി, ഒട്ടും ധൃതിയില്ല. കാരണം ഇതിപ്പോ നമ്മൾ ഇതിന്റെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഓരോ സ്റ്റെപ്പ് വൈസ് ഉള്ള കാര്യങ്ങൾ നമ്മൾ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടും. അതിന് പുറമെ തന്നെ എന്റെ നമ്പർ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിലൂടെ മെസ്സേജ് അയച്ച് ചോദിക്കാം. ഗ്രൂപ്പ് 1 മണിക്കൂർ ഓപ്പൺ ആയിരിക്കും ക്ലാസ് നടക്കുന്ന സമയത്ത്. ആ സമയത്തും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലെങ്കിൽ അഡ്മിനും ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് കാര്യങ്ങൾ, മീൻസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല, ക്വിസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പൊ ഞാൻ ആദ്യം എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇപ്പൊ തന്നെ ചെയ്യുന്നവർക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. അല്ല, പിന്നീടാണ് ചെയ്യുന്നതെങ്കിൽ നോക്കിയിരുന്നാൽ മതി. അതിന്റെ കൂടെ വേണമെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഗ്രൂപ്പിൽ ഇതിന്റെ സ്റ്റെപ്സ് ഓരോന്നായിട്ട് ഞാൻ ഇടുന്നുണ്ട്, അപ്പൊ നോക്കിയിട്ട് ചെയ്യാം. അപ്പൊ ആദ്യം നമ്മൾ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനിലോട്ടാണ് പോകേണ്ടത്. കാരണം നമ്മൾ അന്ന് നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു വെബ്സൈറ്റിൽ എന്ന് പറയുന്ന സമയത്ത് അന്ന് രജിസ്റ്റർ ചെയ്ത് കയറിയത് കോഴ്സിന് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ആ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡായി. ആ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണല്ലോ നിങ്ങൾക്ക് ലിങ്ക് കിട്ടിയതും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതെല്ലാം. അത് കോഴ്സിനുള്ള രജിസ്ട്രേഷൻ ആയിരുന്നു. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്വിസിനുള്ള രജിസ്ട്രേഷൻ ആണ്. ഓക്കെ, അപ്പോ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇപ്പൊ ഇത് മൊബൈലിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഈ അറ്റത്ത് ഇവിടെ ഒരു 3 ലൈൻസ് ഉണ്ടാവും. ആ ലൈൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഹോം, ഓൾ കോഴ്സസ്, ഫോറം എന്നുള്ള എല്ലാ കാര്യങ്ങളും കാണും. അപ്പൊ അതിൽ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യാം. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതിനുശേഷം നമ്മുടെ 2 കാര്യങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഒന്ന് നെയിമും കോണ്ടാക്ട് ഇൻഫർമേഷനും. അപ്പൊ നെയിം എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു യൂസർ നെയിം എന്ന് പറയും. യൂസർ നെയിം പറയുമ്പോൾ നിങ്ങളുടെ പേരും ഏതെങ്കിലും ഒരു നമ്പറോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് കൊടുക്കാം. അല്ല, അത് ഓർത്ത് വെക്കാൻ പറ്റില്ല എന്നാണെന്നുണ്ടെങ്കിൽ മെയിൽ ഐ ഡി കൊടുക്കാം. അപ്പൊ നിങ്ങളുടെ മെയിൽ ഐ ഡി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പേരായിട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മെയിൽ, ഇപ്പൊ ഒരു പേര്, ഇപ്പൊ ഇസ്കോൺ ആണെങ്കിൽ ISKCON 24, അങ്ങനെ എന്തെങ്കിലും ഒരു മെയിൽ ഐ ഡി നിങ്ങൾക്ക് കൊടുത്താലും മതി. അതിനുശേഷം ഫസ്റ്റ് നെയിം ആൻഡ് ലാസ്റ്റ് നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ വരേണ്ട പേരാണ് നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫുൾ നെയിം, സർട്ടിഫിക്കറ്റിൽ എന്ത് പേരാണോ നിങ്ങൾക്ക് വരേണ്ടത് ആ പേര് നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതാണ് നമ്മുടെ നെയിം ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. മെയിൽ ഐ ഡി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂസർ നെയിം. പിന്നെ അടുത്തത് നിങ്ങളുടെ ഫുൾ നെയിം. ഫസ്റ്റ് കോളത്തിൽ നിങ്ങളുടെ ഫസ്റ്റ് നെയിം എഴുതാം, സെക്കൻഡ് കോളത്തിൽ നിങ്ങളുടെ സർനെയിം എഴുതാം. അങ്ങനെ ഫുൾ നെയിം 2 കോളത്തിലായിട്ട് അടിച്ചു കൊടുക്കണം. അതിനുശേഷം ഇവിടെ നിങ്ങളുടെ മെയിൽ ഐ ഡി ആണ് അടിച്ചു കൊടുക്കേണ്ടത്. കോണ്ടാക്ട് ഇൻഫോ എന്ന് പറയുന്നതിൽ മെയിൽ ഐ ഡി ആണ് അടിച്ചു കൊടുക്കേണ്ടത്. ഇവിടെ അടിക്കുന്ന മെയിൽ ഐ ഡി കറക്റ്റ് ആയിട്ടുള്ള മെയിൽ ഐ ഡി ആയിരിക്കണം. കാരണം നിങ്ങളുടെ ഇപ്പൊ ക്വിസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് ദിവസം, സാധാരണ എങ്ങനെ കാണുന്നത് വെച്ചാൽ ഒരു 10-13 ദിവസമൊക്കെ ക്വിസ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് വീണ്ടും എൻറോൾ ചെയ്യാൻ വരുന്ന സമയത്ത് നിങ്ങളുടെ പ്രോഗ്രസ് അതിൽ കാണാതെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങളുടെ മെയിൽ ഐ ഡി കറക്റ്റായി അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റുള്ളൂ അത്. അപ്പൊ അതിനു വേണ്ടി ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള മെയിൽ ഐ ഡി അടിച്ചു കൊടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ഒരു പാസ്വേഡ് ആണ് അടിച്ചു കൊടുക്കേണ്ടത്. പാസ്വേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിൽ ഐ ഡി ഉപയോഗിക്കുന്ന പാസ്വേഡ് വേണമെന്ന് ഒരു നിർബന്ധമില്ല. നമുക്ക് ഈ ISKCON മംഗളൂരിന്റെ ഗീത ക്ലാസ് ആയതുകൊണ്ട് അതിന് ഓർത്ത് വെക്കാൻ പറ്റുന്ന പാകത്തില്, ഇപ്പൊ BG April 3 എന്നൊക്കെ പറയുന്ന സമയത്ത്, *3 എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് അത് ഓർത്ത് വെക്കാൻ പറ്റും. April 3-ാം തീയതി തുടങ്ങിയ ക്ലാസ് ആണ് BG എന്ന് പറയുമ്പോൾ ഭഗവത്ഗീത. അപ്പൊ അതുപോലെ എന്തെങ്കിലും എളുപ്പമായിട്ടുള്ള
അതായത് ഭഗവത്ഗീത ക്ലാസ്സിന് എളുപ്പമായിട്ടുള്ള പാസ്വേഡ് നിങ്ങൾക്ക് കൊടുക്കാം. കാരണം ഈ മെയിൽ ഐ ഡിയും പാസ്വേഡും നിങ്ങൾ ഈ ഫസ്റ്റ് ലെവൽ കഴിഞ്ഞ് സെക്കൻഡ് ലെവൽ അങ്ങനെ നമുക്ക് ഒരുപാട് ലെവൽസ് ഉണ്ട് ഇതിൽ. ഓരോ ലെവലിലോട്ട് പോകുമ്പോഴും ഈ പാസ്വേഡും മെയിൽ ഐ ഡിയും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഓർത്ത് വെക്കാതെ. പിന്നെ പാസ്വേഡ് അടിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ, സ്പെഷ്യൽ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സ്റ്റാർ, @ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അത്, പിന്നെ അതിനുശേഷം നമ്പർ, ഈ 4ഉം കൂടെ വരുന്ന പോലത്തെ ഒരു മെയിൽ ഐ ഡി പാസ്വേഡ് വേണം നിങ്ങൾ അടിച്ചു കൊടുക്കാൻ അവിടെ. ഓക്കെ, അപ്പൊ ഈ കോണ്ടാക്ട് ഇൻഫോയും നെയിമും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിനുശേഷം താഴെ കാണുന്ന 3 ഡയലോഗ് ബോക്സ്, ഐ എം നോട്ട് എ റോബോട്ട് എന്നുള്ളതും, ഈ വെബ്സൈറ്റിൽ ഇപ്പൊ ഞാൻ കൊടുത്ത ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യുന്നു, മീൻസ് അതിൽ നമ്മളിപ്പോ മെയിൽ ഐ ഡിയും പാസ്വേഡും മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതും നമ്മുടെ നെയിം ഡീറ്റെയിൽസും സബ്മിറ്റ് ചെയ്യുന്നു, ഇത് മെയിൽ വഴി നമുക്ക് റിസീവ് ചെയ്യാൻ പറ്റും എന്നുള്ള 3 കോളം, ഈ 3 ഡയലോഗ് ബോക്സും ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കൂടെ കൊടുക്കണം. ഇതാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ്. ഈ രജിസ്ട്രേഷൻ പ്രോസസ്സിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? കാരണം നമ്മൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക, നെയിമും കോണ്ടാക്ട് ഇൻഫോയും ഫില്ല് ചെയ്ത് കൊടുക്കുക, ഒരു പാസ്വേഡ് കൊടുക്കുക, ഈ 3 കോളം ക്ലിക്ക് ചെയ്യുക. ഇതാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ്. രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് ലോഗിൻ ആണ്. ലോഗിൻ ചെയ്യുന്ന സമയത്ത് ആ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ നമ്മുടെ മെയിൽ ഐ ഡി നമ്മൾ ഓൾറെഡി അടിച്ചു കൊടുത്ത മെയിൽ ഐ ഡിയും പാസ്വേഡും ഓർത്ത് വെക്കണം. ആ മെയിൽ ഐ ഡിയും പാസ്വേഡും ഇവിടെ അടിച്ചു കൊടുത്തിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ളത് കൂടെ ടിക്ക് ചെയ്ത് വെക്കുക. അപ്പൊ ഓരോ പ്രാവശ്യവും കാരണം ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും നമുക്ക് ഇതിന്റെ ക്വിസ് ഉണ്ട്. 18 അധ്യായങ്ങൾക്കും 18 ക്വിസ് ഉണ്ട്. അപ്പൊ ഡെയിലി നമുക്ക് ലോഗിൻ ചെയ്യാം, അതിന്റെ ഒരു ബുദ്ധിമുട്ട് വേണ്ട എന്നുള്ളത് കൊണ്ട് റിമെമ്പർ മീ ക്ലിക്ക് ചെയ്ത് വെച്ചു എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഈ സൈറ്റിലോട്ട് കയറും. മീൻസ് വിത്ത് ലോഗിൻ ആയിട്ട് കയറും. അതിനുശേഷം ലോഗിൻ കൊടുത്തതിന് ശേഷം ഒരു ചെറിയ കാര്യം എന്താ, നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്, അത് റീചെക്ക് ചെയ്യാണ്. സർട്ടിഫിക്കറ്റിൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള പേര് വരേണ്ടത് കൊണ്ട് നമ്മൾ ഈ ഗോ ടു മൈ അക്കൗണ്ടിൽ പോവുക. ഗോ ടു മൈ അക്കൗണ്ടിൽ പോയിട്ട് ഇവിടെ നിങ്ങളുടെ പേര് തന്നെയാണോ ഉള്ളത് എന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ പേര് ഉള്ളത് അങ്ങനെ തന്നെ ആണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. അല്ല ചിലപ്പോ നമ്പറോ അല്ലാന്നുണ്ടെങ്കിൽ വല്ല സ്പെഷ്യൽ ക്യാരക്ടേഴ്സോ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റിൽ കറക്റ്റ് ആയിട്ടുള്ള പേര് വരില്ല. അപ്പൊ അത് ഒന്ന് ചെക്ക് ചെയ്യണം. വേറെ എന്തെങ്കിലും നമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെ എഡിറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഈ നമ്മുടെ പേരിന് താഴെ തന്നെ എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ള ഒരു സംഭവം ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇതിലുള്ള ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡിസ്പ്ലേ നെയിം, ഈ ഡിസ്പ്ലേ നെയിമാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. കാരണം ഈ പേരാണ് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരുന്നത്. ഫസ്റ്റ് ലെവലിന്റെ നമുക്ക് 18 അധ്യായങ്ങളുടെ ക്വിസ് കഴിയുന്ന സമയത്ത് നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഫസ്റ്റ് ലെവലിലും സെക്കൻഡ് ലെവലിലും ഒക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സർട്ടിഫിക്കറ്റിൽ കറക്റ്റ് ആയിട്ടുള്ള പേര് വരാൻ വേണ്ടിയിട്ട് ഈ ഡിസ്പ്ലേ നെയിം എന്ന് പറയുന്ന അവിടെ നിങ്ങളുടെ പേര് തന്നെയാണോ, സർട്ടിഫിക്കറ്റിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പേര് തന്നെയാണോ എന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് ഈ പാസ്വേഡിന്റെ അവിടെ ഒന്നും ചെയ്യണ്ട, അത് അങ്ങനെ മാറ്റിയിട്ട് ഈ സേവ് ചേഞ്ചസ് കൊടുക്കുക. ജസ്റ്റ് ആ ഡിസ്പ്ലേ നെയിം മാത്രം ചെക്ക് ചെയ്തിട്ട് സേവ് ചേഞ്ചസ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇനി ക്വിസ് അറ്റൻഡ് ചെയ്യാൻ വേണം. അപ്പൊ ആദ്യത്തെ കാര്യം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ലോഗിൻ കഴിഞ്ഞതിന് ശേഷം അക്കൗണ്ട് ഡീറ്റെയിൽസിൽ നമ്മൾ എഡിറ്റ് പ്രൊഫൈൽ മാറ്റണമെങ്കിൽ മാത്രം ഒന്ന് മാറ്റുക. അല്ല നിങ്ങൾക്ക് മാറ്റാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവസാനം 18 അധ്യായങ്ങളും കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ വേറെ പേരാണ് വരുന്നതെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ മാറ്റി ശരിയാക്കി തരാം. ഇനി അടുത്തത് നമ്മൾ ഓൾ കോഴ്സസ് ആണ് എടുക്കാൻ പോകുന്നത്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ക്വിസ് എല്ലാം കാണുക. ഈ ഓൾ കോഴ്സസ് എടുക്കുന്ന സമയത്ത് ഈ ഓൾ കോഴ്സസ് ക്ലിക്ക് ചെയ്യണം. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ യൂട്യൂബ് ലിങ്ക് പോകുന്നുണ്ട്, പെട്ടെന്ന് പറയുകയാണെന്ന് വിചാരിക്കേണ്ട, അതിന്റെ സമയം ഞാൻ ഗ്രൂപ്പിലിടാം. അപ്പൊ വീണ്ടും ഇത് ക്വിസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണണമെന്നുണ്ടെങ്കിൽ സംശയമുള്ളവർക്ക് കാണാം. ഓൾ കോഴ്സസ് എടുക്കുന്ന സമയത്ത് ISKCON മംഗളൂരിന്റെ എല്ലാ കോഴ്സസിന്റെ ഡീറ്റെയിൽസും താഴെ വരും. നമുക്ക് ഇതിലൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇത് ചെറിയ കുട്ടികളുടെ 6 to 10 years കുട്ടികളുടെ ക്വിസ് ആണ്. അതിൽ 5 ലാംഗ്വേജേ ഉള്ളൂ, അതിൽ നമ്മുടെ മലയാളം ഉണ്ട്. അപ്പൊ എല്ലാ ക്വിസിലും നമ്മുടെ മലയാളം ഉണ്ട്. അപ്പൊ ഈ നിങ്ങൾക്ക് എടുക്കേണ്ടത് അഡൾട്ട് ബാച്ചിന്റെ ക്വിസ് ആണ്. അപ്പോൾ ഈ ഒന്നുമില്ലെങ്കിൽ
ഇത് നോക്കി വെക്കുക. അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 6 to 10 years മലയാളം. അതല്ല വേണ്ടത്. അതിനുശേഷം നമുക്ക് താഴെ വീണ്ടും ഒരുപാട് താഴെ പോയിട്ടാണ് നമുക്ക് ആ ക്വിസ് കിട്ടുക. അപ്പൊ താഴെ പോകുന്ന സമയത്ത് അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days ലെവൽ 1 എന്നുണ്ടാവും. ഈ പിക്ചറും കാണിച്ച് നോട്ട് ചെയ്ത് വെക്കാം. ഇതിന് താഴെയുള്ള മലയാളം ക്വിസ് ആണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇതിന് താഴെ നമുക്ക് ഇവിടെ മലയാളം എന്നുണ്ട്, കണ്ടോ? ഈ മലയാളം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മലയാളം ക്വിസ് പേജ് ഓപ്പൺ ആവും. ഇതാണ് നമ്മുടെ ക്വിസ് പേജ്. അതായത് നിങ്ങളുടെ അക്കൗണ്ട് വെച്ച് ലോഗിൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ ക്വിസ് പേജ് ആണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ യെല്ലോ കളറിൽ ഫില്ലായി കാണില്ല. അപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ നിങ്ങൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും ക്വിസ് പേജ് കാണുന്നുണ്ടാവുക. 18 അധ്യായങ്ങളുടെയും ക്വിസ് താഴെ ഉണ്ടാവും. 18 അധ്യായങ്ങളുടെ ക്വിസ് താഴെ ഉണ്ടാവും. പക്ഷെ ഒന്നിലും നമ്മൾ ചെയ്യാത്തത് കൊണ്ട് ഇവിടെ 0% കംപ്ലീറ്റ് എന്നും, പിന്നെ ഈ ഡേ 0 ഇതെല്ലാം ജസ്റ്റ് ആ ഒരു ഗ്രേ കളർ സർക്കിളേ കാണുള്ളൂ. ഇവിടെ ഒരു ലോങ് ലൈൻ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അത് നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട്. പിന്നീട് നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെതായ വ്യത്യാസം. ഇപ്പോൾ നമ്മൾ മലയാളം എടുക്കുകയാണ്. മലയാളം എടുക്കുന്ന സമയത്ത് നമുക്ക് അതിന്റെ ഇപ്പൊ ഓരോ ക്വിസും ചെയ്യുമ്പോൾ അതിന്റെ വ്യത്യാസം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് ഡേ 0യും ചാപ്റ്റർ 1ഉം 2 ക്വിസ് ഇന്ന് ചെയ്യണം. കാരണം ഡേ 0 പ്രത്യേകിച്ച് ഒന്നുമില്ല. അതിന്റെ കാര്യങ്ങൾ ഞാൻ വീണ്ടും ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ജസ്റ്റ് ഇതിന്റെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ, യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ കൂടെ തന്നെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴും പിന്നീട് നമ്മൾ എന്താ പറയാ വാട്സപ്പ് ഗ്രൂപ്പിലും പാലിക്കേണ്ട ചില കാര്യങ്ങൾ, മീൻസ് അത് ബേസിക് മാനേഴ്സ് എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റ് ഇതാണ് വെബ്സൈറ്റ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഗ്രൂപ്പിൽ അയക്കുന്നതായിരിക്കും. അതിനനുസരിച്ചിട്ട് അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഈ ചെക്ക് എന്നുള്ളത് കൊടുത്തു എന്ന് വെച്ചാൽ കറക്റ്റ് ആണെങ്കിൽ പച്ച കളറിൽ കാണും, അല്ലാന്നുണ്ടെങ്കിൽ റെഡ് കളറിൽ വരും. അപ്പൊ അതിനനുസരിച്ച് ഡേ 0 ക്വിസ് ചെയ്യണം. ഓക്കെ, അതിന്റെ ഈ വെബ്സൈറ്റിന്റെ പേര് ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാനത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, വിഷമിക്കേണ്ട. അത് കണ്ടിട്ട് നിങ്ങൾക്ക് പിന്നീട് ഫിൽ ചെയ്താൽ മതി. പിന്നെ ഡേ 1 എന്ന് പറയുന്ന സമയത്ത് ഡേ 1 ക്വിസ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ഇവിടെ ഈ മെറ്റീരിയൽസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളിപ്പോ ധന്യമാതാജിയുടെ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ മാതാജി കാണിച്ചു തന്ന ആ PDF ഫയൽ, മാതാജി കാണിച്ചു തന്ന PPTന്റെ PDF ഫയൽ നമ്മളിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്വിസ് ചെയ്യുന്ന സമയത്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് അത് വീണ്ടും പഠിക്കാം, വേണമെങ്കിൽ പഠിക്കാം, അല്ല നിങ്ങൾ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് അടുത്തത് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പൊ ഇതാണ് ഇന്ന് കാണിച്ചു തന്ന PPT. അപ്പൊ അതിന്റെ PDF ആണ് ഇവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇത് എല്ലാ അധ്യായങ്ങളുടെയും PDF നമ്മളിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സെയിം കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ചെക്ക് ചെയ്യണമെങ്കിൽ മാത്രം ഈ മെറ്റീരിയൽസിൽ പോയി ക്ലിക്ക് ചെയ്യാം. പിന്നെ ക്വിസ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഈ ലെസൺ കണ്ടന്റിന് താഴെ ഈ ചാപ്റ്റർ 1 എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലെസന്റെ പേര് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ലെസന്റെ പേര് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ക്വിസ് വരും. ആ സ്റ്റാർട്ട് ക്വിസ് കൊടുത്തു എന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ നമുക്ക് ഒരു ക്വസ്റ്റ്യനും 4 ഓപ്ഷൻസും ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ 4 ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇത് നമ്മൾ കറക്റ്റായ ഉത്തരമാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഗ്രീൻ കളറിൽ വരും. സെയിം ടൈം താഴെ അതിന്റെ എക്സ്പ്ലനേഷനും വരും. അല്ല, നമ്മളിപ്പോ അടുത്തത് ജസ്റ്റ് ഒന്ന് നമുക്ക് എല്ലാം അറിയാത്തത് കൊണ്ട് നമ്മുടെ ആൻസർ തെറ്റിപ്പോയി എങ്കിൽ ഇതിപ്പോ കറക്റ്റ് ആണ്, അതിനുള്ള എക്സ്പ്ലനേഷൻ വന്നു, എവിടെയാണ് നിങ്ങൾക്ക് ഏത് അധ്യായത്തില് ഏത് ശ്ലോകത്തിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് വന്നു, അതെല്ലാം അവിടെ വന്നു. ലിങ്ക് ഉണ്ട്, കണ്ടോ? ഇതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വേദാബേസ് എന്ന് പറയുന്നത് ഭഗവത്ഗീതയുടെ ഓൺലൈൻ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുന്ന ഭഗവത്ഗീതയാണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയി റീഡ് ചെയ്യാം. ഇൻട്രൊഡക്ഷനിലാണ് വരുന്നത്. ഡീറ്റെയിൽസ് ഫുള്ള് താഴെ കൊടുത്തിട്ടുണ്ടാവും. സപ്പോസ് നമ്മൾ അടുത്തത് ഒരു തെറ്റായ ഉത്തരമാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ ഇൻകറക്റ്റ് എന്നുള്ള ഓപ്ഷനും വരും. അതിന്റെ കൂടെ തന്നെ
ഇൻകറക്റ്റ് എന്നുള്ള ഓപ്ഷൻ വരും. അതിന്റെ കൂടെ തന്നെ അതിന്റെ എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഇൻകറക്റ്റ് ആയത്, നിങ്ങൾ വീണ്ടും പോയി വായിക്കേണ്ടത് ഏത് ശ്ലോകമാണ് വായിക്കേണ്ടത്, ചാപ്റ്റർ 1 14ാമത്തെ ശ്ലോകം വായിക്കണം എന്നുള്ള കാര്യത്തിൽ ഡീറ്റെയിൽഡ് ആയിട്ട് അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് ക്വിസ് ചെയ്യുക. ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ആണ്, മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. നിങ്ങൾ ഏതാ ആൻസർ എന്ന് വെച്ചാൽ അത് മാത്രം ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ സപ്പോസ് ചാപ്റ്റർ 1 ചെയ്യാതെ നിങ്ങൾ ചാപ്റ്റർ 2 ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചാപ്റ്റർ 2 അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾ ഇന്നത്തെ 0 ഡേ ചെയ്യാതെ, ഇപ്പൊ തെലുഗല്ല ഇപ്പൊ നമ്മള് ഇന്നത്തെ ചെയ്തിട്ടില്ല, ഇന്നത്തെ ചെയ്യാതെ, ഇന്നത്തെ മീൻസ് ഡേ 0 ചെയ്യണമല്ലോ. ഡേ 0 ചെയ്യാതെ നമ്മൾ ഡേ 1 പോവാനാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഓരോന്നും കറക്റ്റായി ചെയ്യുക. ഡേ 0 ചെയ്യുക, പിന്നെ ഡേ 1 ചെയ്യുക, അങ്ങനെ കറക്റ്റായി ചെയ്യുക. ഇപ്പൊ ഈ ക്വിസ് എല്ലാം ചെയ്തു കഴിഞ്ഞു, 18 അധ്യായങ്ങളും കഴിഞ്ഞു. ശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യണമല്ലോ. അപ്പൊ സർട്ടിഫിക്കറ്റ് നമ്മൾ ആ 18 അധ്യായങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ദിവസം ഇത് ചെയ്യുമ്പോഴും നമുക്ക് ഇതിനകത്ത് ഈ യെല്ലോ കളർ ബോക്സിനകത്ത് ഒരു ടിക്ക് കാണും. കഴിഞ്ഞാലാണ് ഈ ടിക്ക് കാണും. അതിന്റെ കൂടെ തന്നെ ഈ ലൈന് കുറച്ചായിട്ട് വലുതായി വരും. മീൻസ് ഇപ്പൊ 100% കംപ്ലീറ്റ് എന്നുള്ളത് 9%, 18%, അങ്ങനെ കുറച്ചായിട്ട് കൂടി വരും. നിങ്ങൾ 18 അധ്യായങ്ങളും ചെയ്ത് കഴിയുന്ന സമയത്ത് ഇവിടെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷനും അവിടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു വിൻഡോയില് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഓപ്പൺ ആവും. ആ സർട്ടിഫിക്കറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് മേലെ ഒരു ആരോ മാർക്ക് കിടക്കുന്നുണ്ടല്ലോ. ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സിസ്റ്റത്തിൽ, മൊബൈലിലാണ് മൊബൈലിൽ, ലാപ്പിലാണ് ലാപ്പിൽ അപ്ലോഡ് ആയി കിടക്കുന്നുണ്ടാവും, ഡൗൺലോഡ് ആയി കിടക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് രജിസ്ട്രേഷൻ, ലോഗിൻ, ക്വിസ് ചെയ്ത് സർട്ടിഫിക്കറ്റ് എടുക്കൽ. ഓക്കെ, ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. ഹരേ കൃഷ്ണ. മൊബൈലിലാണെങ്കിൽ ഇത് എങ്ങനെ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മാതാജി. മൊബൈലിലാണെങ്കിൽ ഈ അറ്റത്ത് ഞാൻ കേസർ വെച്ചിരിക്കുന്ന സ്ഥലം കാണുന്നുണ്ടല്ലോ അല്ലെ, ഇവിടെ ഈ അറ്റത്ത് 3 വര ഉണ്ടാവും. ആ 3 വര ഒന്ന് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ ഈ കാണുന്ന എല്ലാ ഓപ്ഷനും മാതാജിക്ക് ആ താഴെ കാണുന്നുണ്ടാവും. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഓക്കെ, ആർക്കും സംശയമില്ല എന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ല. സോറി പ്രഭ മാതാജി, മനസ്സിലായില്ല. എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഗ്രൂപ്പിൽ വീണ്ടും ഇതിന്റെ വീഡിയോന്റെ ടൈമിംഗ് ഞാൻ ഇടും. നമ്മൾ യൂട്യൂബിൽ ഏത് സമയം മുതൽ ഏത് സമയം വരെയാണ് ക്വിസിനെ കുറിച്ച് പോയിട്ടുള്ളത് എന്നുള്ള സമയം ഞാൻ ഇടാം. അത് വീണ്ടും കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതില് ഗ്രൂപ്പിൽ വീണ്ടും നമ്മുടെ എങ്ങനെ പ്രോസസ്സ്, ഫസ്റ്റ് രജിസ്ട്രേഷൻ ചെയ്യണം, ഏത് ലിങ്കിൽ കയറണം, അതിനുശേഷം ലോഗിൻ ചെയ്യണം എന്നുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇടുന്നുണ്ട്, അതും കാണാം. ഓക്കെ, അല്ല വേറെ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. അല്ല നിങ്ങൾക്ക് അതിനുശേഷം യൂട്യൂബ് വീണ്ടും കണ്ടതിന് ശേഷം മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ ഗ്രൂപ്പിലുണ്ട്, മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അത് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ ഓക്കെ, അപ്പൊ ഗ്രൂപ്പ് കണ്ടു, ഈ യൂട്യൂബ് കണ്ടു നോക്കട്ടെ, എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഗ്രൂപ്പ് യൂട്യൂബില് ഞാൻ യൂട്യൂബിന്റെ ആ സമയം ഞാൻ അയച്ചുതരാം. ഇപ്പൊ ആദ്യം മുതൽ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അതെ, ഇപ്പൊ ഇതിൽ തന്നെ അതിന്റെ ലിങ്ക് തരൂല, ഏതാ ക്ലിക്ക് ചെയ്യേണ്ടത്? ഗ്രൂപ്പിൽ ഓൾറെഡി ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് ഇപ്പൊ നമ്മൾ സൂമിലല്ലേ കാണുന്നത്? ഇപ്പൊ സൂമിലാണ് കാണുന്നത്, പക്ഷെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ആ യൂട്യൂബ് ലിങ്കില് സമയം ഞാൻ അതിൽ അയച്ചു വിടാം. അപ്പൊ ആ സമയം നോക്കി കാണാം. മീൻസ് 1 മണിക്കൂർ ഫുള്ള് കാണേണ്ട ആവശ്യമില്ലല്ലോ, ഈ ക്വിസിന്റെ ഭാഗത്തിന്റെ മാത്രം സമയം ഞാൻ അയച്ചു വിടാം. ഓക്കെ, ഒന്ന് ചെയ്ത് നോക്കിയാലേ ഇപ്പൊ അറിയല്ലോ നമുക്ക് എവിടെയാന്ന്. ഇന്നത്തെ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, ഈ രജിസ്റ്റർ ലോഗിൻ എന്ന് പറയുന്നത് ഇന്നത്തെ. ഒന്നാമത് എനിക്ക് ഇതിന് ഈ ഓൺലൈൻ പരിപാടി അത്ര അധികം അറിഞ്ഞൂടാ, അതുകൊണ്ട് ഒരു പേടിയുണ്ട് മനസ്സിൽ. മാതാജിക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. എന്റെ നമ്പർ ഗ്രൂപ്പിൽ ഇന്ന് ഓൾറെഡി ഇട്ടിട്ടുണ്ട് രാവിലെ. ഇനിയും ഞാൻ ഇപ്പൊ ചെയ്യുന്ന സമയത്ത് ഇടാം. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ
ക്ലിയർ വോയിസ് മെസ്സേജ് അയച്ചാൽ മതിയോ? വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ. വിളിക്കണം എന്നില്ല, മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അതിന് റിപ്ലൈ ചെയ്തോളാം. ഓക്കെ ഓക്കെ ഓക്കെ. ഇന്നത്തെ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ ഈ രജിസ്ട്രേഷൻ ലോഗിൻ. അതെ അതെ അതെ, അതൊന്നും നമ്മള് ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അന്യോന്യം ചോദിച്ചിട്ട് ചെയ്യാം. ഇതിപ്പോ എനിക്കിപ്പോ അടുത്തൊന്നും ആരുമില്ല, അതൊരു ബുദ്ധിമുട്ട്. അതിന് എന്തെങ്കിലും സംശയം മെസ്സേജ് അയച്ചാൽ മതി മാതാജി, ഞാൻ ചെയ്തുതരാം കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മളിപ്പോ ഫസ്റ്റ് ലെവൽ കഴിയുന്ന സമയത്ത് സെക്കൻഡ് ലെവലിന്റെ ക്വിസ് ഒക്കെ വളരെ എളുപ്പമായിരിക്കും നിങ്ങൾക്ക്. കാരണം വീണ്ടും രജിസ്ട്രേഷൻ ലോഗിൻ എന്നുള്ള പരിപാടിയൊന്നും ഇല്ല. ജസ്റ്റ് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് സെക്കൻഡ് ലെവലിൽ പോയിട്ട് ക്വിസ് ചെയ്താൽ മതി. ഇപ്പൊ ഇതിൽ തന്നെ നമുക്ക് സെക്കൻഡ് ലെവലിന്റെ സെക്കൻഡ് അധ്യായം അല്ലല്ല, സെക്കൻഡ് ലെവൽ എന്ന് പറയുന്നത് നമ്മൾ ഈ 18 ദിവസത്തെ ക്വിസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ശനി ഞായർ മാത്രമായിട്ടുള്ള വേറെ ക്ലാസ് ഉണ്ട്. രണ്ടാമത്തെ ലെവൽ അടുത്ത സ്റ്റെപ്പ് പോവുകയാണ്. അപ്പൊ അതിന്റെ ക്വിസ് ഒക്കെ നമുക്ക് ഇതേ മെയിൽ ഐഡിയും പാസ്വേഡും വെച്ച് ചെയ്യാം. ഇവിടെ അതിന്റെ ക്വിസ് ഒക്കെ ഉണ്ടോ, സെക്കൻഡ് ലെവൽ 2 എന്നുള്ളത് കാണുന്നില്ലേ ഇതിൽ പോയി. അപ്പൊ ഇന്നത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞു എന്ന് വെച്ചാൽ എളുപ്പമാണല്ലോ. ഓക്കെ, ഞാൻ സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ ഞാൻ മെസ്സേജ് അയക്കാം. ഹെൽപ്പ് ചെയ്യണേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒരു സംശയം ഇല്ലാന്ന് വിചാരിക്കണു. രേണു മാതാജി, മിനി മാതാജി. മിനി മാതാജി ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. എനിക്ക് ഈ ഓൺലൈൻ പരിപാടിക്ക് നിങ്ങളുടെ ഹെൽപ്പ് വേണ്ടി വരുന്ന തോന്നുന്നത്. ഹരേ കൃഷ്ണ. മാതാജിയുടെ പേരെങ്ങനാണ്? പ്രഭാസ് എന്നുണ്ട്. പ്രഭ എന്നാണോ മാതാജിയുടെ പേര്? എന്റെ പേര് പ്രഭാവതി. മുഴുവൻ പേര്. പ്രഭ മാതാജി, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ ഓക്കെ സൂര്യ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ എൻഡ് ചെയ്തോട്ടെ? ഓക്കെ ഓക്കെ. എനിക്ക് വേണ്ടിട്ട് അങ്ങനെ സമയം ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.